വായിച്ചോളൂ മാതാജി. ഹേമ മാതാജി വായിച്ചോളൂ. നാസതോ വിദ്യത്തെ ഭാവോ നാഭാവോ വിദ്യത്തെ സദഃ ഉഭയോരപി ദൃഷ്ടോന്താസ്ത്വനയോ യാസ്ത്വദർശിഭിഃ. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ. വായിച്ചോളൂ ആരാണ്? ഹരേ കൃഷ്ണ. വേറെ ആരെങ്കിലും വായിക്കുന്നെങ്കിൽ വായിച്ചോളൂ. ലക്ഷ്മി മാതാജി. ഹരേ കൃഷ്ണ. 17 സർവമിദം തദം വിനാശമവ്യയസ്യ ന കഞ്ചിത് കർത്തുമർഹതി. ഹരേ കൃഷ്ണ. ലക്ഷ്മി മാതാജി വായിച്ചോളൂ. കൃഷ്ണ. അന്തവിന്ദ ഇമേ ദേഹോ നിത്യശോക്ത ശരീരിണഃ അനാശിനോ പ്രയമേയസ്യ തസ്മാദ്യുധ്യസ്വ ഭാരത. ഹരേ കൃഷ്ണ. ലക്ഷ്മി മാതാജി വായിച്ചോളൂ. 19 വായിക്കും. ഒരു മിനിറ്റ്. ഏന വേദി ഹന്താരം നിശ്ചനം മന്യദേഹം. ഹരേ കൃഷ്ണ. പ്രേമാക്ഷി മാതാജി 20 വായിച്ചോളൂ. ന ജായതേ മ്രിയതേവ കദാചിന്നായം ബുദ്ധ്വാ ഭവിതാവാന ഭൂയഃ അജോ നിത്യം ശാശ്വതോയം പുരാണേ ന ഹന്യതേ ഹന്യമാനേ ശരീരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. 3 മണിയായി മാതാജി. ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമോ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനേ. നമാചാര്യപാദായ നിതായ കൃപപ്രദായിനേ ഗൗരകഥാദാമദയാനഗരഗ്രാമധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय. श्रील प्रभुपाद की जय. ഗുരു മഹാരാജ് की जय. ഹരേ കൃഷ്ണ. എല്ലാവർക്കും സ്വാഗതം. നമ്മള് 20 ശ്ലോകങ്ങള് അധ്യായം 2 കണ്ടു കഴിഞ്ഞു അല്ലേ? ഹരേ കൃഷ്ണ. ഒന്നാമത്തെ ശ്ലോകം മുതൽ 10ാമത്തെ ശ്ലോകം വരെ അർജുനൻ കൂടുതൽ സംശയങ്ങൾ ഉന്നയിക്കുകയാണ്. സൈന്യത്തെ നിരീക്ഷിച്ചു കഴിഞ്ഞിട്ട് അർജുനനിൽ ഉണ്ടാവണ നിരാശയാണ് കാണിച്ചത്. പിന്നെ ഭഗവാൻ ജ്ഞാനയോഗത്തിനെ കുറിച്ചിട്ട് പറയാണ്. ആത്മാവിനെ കുറിച്ചുള്ള അതീന്ദ്രിയമായിട്ടുള്ള ആ അറിവ് പകർന്നു കൊടുത്തുകൊണ്ടുള്ള ആ ഉപദേശങ്ങള് ഭഗവാൻ ആരംഭിച്ചു. അത്രയാണ് നമ്മൾ കണ്ടത്. 20ാമത്തെ ശ്ലോകത്തില് നജായതേ മ്രിയതേ വാ കദാചിൻ നായം ഭൂത്വാ ഭവിതാവാന ഭൂയ അജോ നിത്യ ശാശ്വതോയം പുരാണോ ന ഹന്യതേ ഹന്യമാനേ ശരീരേ. ആത്മാവിന് ഒരിക്കലും ജനന മരണം ഇല്ല, അത് ഉണ്ടാവണമില്ല, ഉണ്ടായിട്ടുമില്ല. പിന്നെ
അജനാണ്, നിത്യനാണ്, ശാശ്വതനാണ്, വളരെ പുരാതനനാണ് അല്ലെ. ശരീരം നശിച്ചാലും ആത്മാവിന് മരണമില്ല. ആത്മാവ് നിത്യനാണ്, മരണമില്ലാത്തതാണ് എന്ന് വീണ്ടും വീണ്ടും ഭഗവാൻ പറഞ്ഞു തരികയാണ്. ഇനി 3 ശ്ലോകങ്ങളിൽ കൂടെ അത് പറയുന്നുണ്ടാവും. അപ്പൊ ശരീരം ഉണ്ടാകുന്നതിന് മുമ്പും ആത്മാവുണ്ട്. ആത്മാവില് ഉണ്ടായി മറയുന്ന ഒരു ഭ്രമമാണ് ശരീരം എന്നാണ്. അപ്പോ നല്ല ഉജ്ജ്വലങ്ങളായിട്ടുള്ള പല ശ്ലോകങ്ങളും നമ്മൾ കണ്ടു അല്ലേ. അവിനാശിയാണ്, തദ്വിധി യന സർവമിതം തതം വിനാശമവ്യയസ്യ ന കശ്ചിത് കർത്തുമർഹസി. ശരീരത്തിലൊക്കെ ആ സത്ത് അങ്ങനെ വ്യാപിച്ചിരിക്കുകയാണ്. അനശ്വരനായിട്ടുള്ള ആ ആത്മാവിനെ നശിപ്പിക്കാൻ ആരെ കൊണ്ടും സാധിക്കില്ല എന്നെല്ലാം നമുക്ക് പറഞ്ഞു തന്നു. നാശമുള്ളതിന് നിലനിൽപ്പില്ല, ഇല്ലാത്ത ഒന്നിന് നിലനിൽപ്പില്ല, സനാതനമായതിന് നാശവും ഉണ്ടാവില്ല എന്നൊക്കെ ഭഗവാൻ പലതും പറഞ്ഞു തന്നു. ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജര തഥാ ദേഹാന്തരപ്രാപ്തി ധീരസ്തത്ര ന മുഹ്യതി. അപ്പോ ഈ ദേഹി ശരീരത്തിലിരിക്കുന്ന ആ ആത്മാവ് അത് ശരീരം ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും അതുപോലെ വാർദ്ധക്യത്തിലേക്കും ഒക്കെ കടക്കുന്നു. എന്നിട്ട് മറ്റൊരു ശരീരത്തിലേക്കും ഈ ആത്മാവ് പോകുന്നു എന്നല്ലാതെ ആത്മാവിന് യാതൊരു മാറ്റവും ഇല്ല. ശരീരത്തിനാണ് മാറ്റങ്ങൾ വരുന്നത്. അത് നോക്കിയിട്ട് സമചിത്തനായ ഒരാള് ആ മരണത്തിനെ കുറിച്ച് ദുഃഖിക്കില്ല, സംഭ്രമം ഉണ്ടാവില്ല എന്നും എല്ലാം പറഞ്ഞു ഭഗവാൻ. ഇനി നമുക്ക് 21-ാമത്തെ ശ്ലോകം. വേദാവിനാശിനം നിത്യം യേനമജമവ്യയം കഥം സ പുരുഷ പാർത്ഥ കം ഘാതയതി ഹന്തികം. ഈ പാർത്ഥ എന്നാണ് വിളിക്കണേ. ആത്മാവിന് നാശം ഇല്ലാത്തതാണ്, അജനാണ്, പരിണാമങ്ങളില്ല, ശരീരത്തിനാണ് മാറ്റമുള്ളത്. അങ്ങനെ അറിയുന്ന ഒരാൾക്ക് ആരെയാണ് പിന്നെ കൊല്ലാൻ സാധിക്കുക, അല്ലെങ്കിൽ കൊലയ്ക്ക് പ്രേരിപ്പിക്കാൻ എങ്ങനെ കഴിയും എന്നാണ് ഭഗവാൻ ചോദിക്കുന്നത്. അപ്പൊ സമാധാനപ്രിയനായിട്ടുള്ള ഒരു ജഡ്ജി ഒരു ഘാതകന്, ഒരു കൊലയാളിക്ക് മരണശിക്ഷ വിധിക്കുകയാണ് എന്ന് വെച്ചാല് അതിന് അദ്ദേഹത്തിനെ കുറ്റപ്പെടുത്താൻ സാധിക്കില്ല. നീതിശാസ്ത്രം അനുസരിച്ച് അദ്ദേഹത്തിന്റെ ഡ്യൂട്ടി ചെയ്യാണ് ചെയ്തത്. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ ഒരു ആജ്ഞ പുറപ്പെടുവിച്ചത്. ഒരു പ്രവൃത്തി പുണ്യപാപമാവുന്നത് എങ്ങനെയാണ്? അതിന്റെ മനോഭാവം അനുസരിച്ചാണ്. ഒരു പട്ടാളക്കാരൻ ശത്രുവിനെ കൊന്നു വിചാരിക്കുക, രാജ്യം ആദരിക്കും അല്ലെ, അദ്ദേഹത്തിനെ രാജ്യം ആദരിക്കുകയാണ് ചെയ്യുക. എന്നാൽ അതേ പട്ടാളക്കാരൻ മുറിയിൽ വന്ന് സുഹൃത്തുക്കളുമായി സംസാരിക്കണേന്റെ ഇടയിൽ വഴക്കുണ്ടായി, ഇതേ തോക്ക് ഉപയോഗിച്ച് അയാളെ വെടിവെച്ചു എന്ന് വിചാരിക്കുക, ജയിലിൽ പോകും അല്ലെ. അപ്പോ ബാഹ്യപ്രവൃത്തി അല്ല, ആ ആറ്റിറ്റ്യൂഡാണ് ഒരാളെ പാപപുണ്യങ്ങളില് തളച്ചിടുന്നത്. പുണ്യപാപങ്ങള്. ഇപ്പൊ ഒരു ഡോക്ടർ കത്തി ഉപയോഗിക്കുന്നുണ്ട്, ഒരു കള്ളനും കത്തി ഉപയോഗിക്കുന്നുണ്ട് അല്ലെ. ഡോക്ടർ അത് ഒരാളുടെ ജീവൻ രക്ഷിക്കാനാണെങ്കിൽ കള്ളൻ ഒരാളെ അപായപ്പെടുത്താനാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ അതിന്റെ ആ മനോഭാവത്തിലുള്ള മാറ്റം അനുസരിച്ചാണ് പുണ്യപാപങ്ങള് നന്മ തിന്മകള് ഒക്കെ നിശ്ചയിക്കപ്പെടുന്നത്. 22-ാമത്തെ ശ്ലോകം. വാസാംസി ജീർണാനി യഥാ വിഹായ നവാനി ഗൃഹണാതി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണാന്യാനി സംയാതി നവാനി ദേഹി. വാസാംസി ജീർണാനി യഥാ വിഹായ. ജീർണാനി വാസാംസി, ജീർണിച്ച വസ്ത്രങ്ങള് വിഹായ ഉപേക്ഷിച്ചിട്ട്, നവാനി ഗൃഹണാതി നരോപരാണി, പുതിയ എടുത്തണിയുന്നത് പോലെയാണ്. ജീർണിച്ചിട്ട് ഉപയോഗിക്കാൻ കൊള്ളാത്തതായിട്ടുള്ള നമ്മുടെ ഈ ഭൗതിക ശരീരങ്ങൾ നമ്മൾ ഉപേക്ഷിക്കുകയാണ്. എന്നിട്ട് അതിലുള്ളിലെ ദേഹി പുതിയ ദേഹങ്ങൾ സ്വീകരിക്കുകയാണ്. അപ്പൊ പുതിയ വസ്ത്രം കിട്ടുമ്പോ നമുക്കൊക്കെ സന്തോഷം ഉണ്ടാവൂലേ? അതേപോലെ തന്നെ പുതിയ ശരീരം, ഇത് കയ്യിന് വേദന, കാല് വേദന ഒക്കെ ആവൂലേ? കുറെ ഉപയോഗിച്ച് ഇതിന്റെ ഈ ശരീരത്തിന്റെ ഗ്യാരണ്ടി പീരീഡ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അങ്ങനെയുള്ള ആ ശരീരം, ജീർണിച്ച ശരീരം ഉപേക്ഷിച്ചോട്ടെ അല്ലെ. അത് ഉപേക്ഷിച്ച് പുതിയൊരു ശരീരം, പുതുദേഹങ്ങൾ സ്വീകരിക്കുക. അപ്പൊ സന്തോഷിക്കുകയാണ് വേണ്ടത്. അണുമാത്രനായിട്ടുള്ള ജീവാത്മാവിന് മറ്റൊരു ശരീരത്തിലേക്കുള്ള മാറ്റം സാധ്യമാകുന്നത് പരമാത്മാവിന്റെ കാരുണ്യം കൊണ്ട് മാത്രാണ്. ഒരു സുഹൃത്ത് ആത്മമിത്രത്തിന്റെ അഭീഷ്ടം നിറവേറ്റി കൊടുക്കുന്നത് പോലെയാണ് പരമാത്മാവ്
അണുമാത്രനായിട്ടുള്ള ആ ജീവാത്മാവിന്റെ ഇഷ്ടം സാധിച്ചു കൊടുക്കുന്നത്. മുണ്ടകോപനിഷത്ത്, ശ്വേതാശ്വേതരോപനിഷത്ത്, അതുപോലെയുള്ള വേദഗ്രന്ഥങ്ങളിലൊക്കെ ഈ പരമാത്മാ ജീവാത്മാക്കളെ ഒരേ വൃക്ഷത്തിലിരിക്കുന്ന രണ്ട് കിളികളോടാണ് ഉപമിച്ചിട്ടുള്ളത്. അവയിൽ ഒന്ന് ജീവാത്മാവും അത് വൃക്ഷത്തിന്റെ ഫലങ്ങൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. മറ്റൊന്ന് ഭഗവാൻ പരമാത്മാവ് ആ സുഹൃത്തിനെ വീക്ഷിച്ചുകൊണ്ട് ചുമ്മാ ഇരിക്കുകയായിരിക്കും. അപ്പൊ ഗുണത്തിലൊക്കെ സമാനതകൾ ഉള്ളവരാണ്. എങ്കിലും ഇതിൽ ഒരാള് ഭൗതിക വൃക്ഷത്തിന്റെ ഫലങ്ങളില് ആകൃഷ്ടനാണ്, ഭൗതിക തൃഷ്ണയുള്ള ആളാണ്. മറ്റേത് സുഹൃത്തിന്റെ പ്രവർത്തനങ്ങളെ ഇങ്ങനെ നിരീക്ഷിച്ച് സാക്ഷിയായിട്ടിരിക്കുകയാണ് ചെയ്യുക. അപ്പൊ ആ നിരീക്ഷകനാണ് ഭഗവാൻ കൃഷ്ണൻ. അർജുനൻ ഫലാസ്വാദകനാണ്. അപ്പൊ സുഹൃത്തുക്കളാണ് എന്നുണ്ടെങ്കിലും ഇപ്പൊ ഒരാള് സ്വാമിയാണ്, ആശ്രിതനാണ്, ഗുരുവാണ്, ശിഷ്യനാണ്, അല്ലെ? അനുമാത്രനായിട്ടുള്ള ജീവാത്മാവ് ഈ ബന്ധം മറന്നു പോകുന്നതിനാലാണ് ഒരു വൃക്ഷത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക്, അഥവാ ഒരു ശരീരം വിട്ട് പുതിയ ശരീരത്തിലേക്ക് ഇങ്ങനെ മാറ്റം ജനിമൃതികളിലൂടെ ഇങ്ങനെ നമ്മള് കറങ്ങേണ്ടി വരുന്നത്. ഈ ശരീരമാകുന്ന ആ വൃക്ഷത്തിൽ ഇരുന്നിട്ട് ജീവൻ നന്നായി ക്ലേശം അനുഭവിക്കേണ്ടി വരികയാണ്. അർജുനൻ ഇവിടെ കൃഷ്ണനെ ആത്മീയ ആചാര്യനായിട്ട് സ്വീകരിച്ചിട്ട് സ്വയം സമർപ്പിച്ചതുപോലെ നമ്മളും ആ പരമോന്നതനായിട്ടുള്ള ആത്മീയ ഗുരുവിനെ, ഭഗവാനില് നമ്മള് ശരണാഗതി ചെയ്താല് സർവശോകങ്ങളിൽ നിന്ന് നമുക്ക് ക്ഷണത്തില് മോചനം നേടാൻ സാധിക്കും. അപ്പൊ അതില് ഉപനിഷത്തുക്കൾ ഇങ്ങനെ പറയുന്നു: സമാനേ വൃക്ഷേ പുരുഷോ നിമഗ്നോ നീശയ ശോചതി മുഹ്യമാന ജുഷ്ടം യഥാ പശ്യത്യന്യമീശസ്യ മഹിമാനീത്യതിവീതശോക. ഒരേ വൃക്ഷത്തിന്മേലാണ് രണ്ടുപേരും ഇരിക്കുന്നതെങ്കിലും ഭോക്താവായിട്ടുള്ള പക്ഷി ഉത്കണ്ഠാകുലനും ദുഃഖിതനുമാണ്. എങ്കിലും പരമപ്രഭുവായ സുഹൃത്തിനു നേരെ ദൃഷ്ടി തിരിക്കാനും അദ്ദേഹത്തിന്റെ മഹിമകൾ അറിയാനും ഇടവന്നാലുടനെ ക്ലേശിക്കുന്ന പക്ഷി എല്ലാ വ്യാകുലതകളിൽ നിന്ന് മുക്തനാകും. ഇവിടെ അർജുനൻ തന്റെ സനാതന സുഹൃത്തായിട്ടുള്ള ഭഗവാന് നേരെ മുഖം തിരിച്ചു, അല്ലെ? അദ്ദേഹത്തിന്റെ ഗീതോപദേശം അത് ഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണിപ്പോ. അപ്പൊ ഭഗവാനിൽ നിന്ന് ശ്രവിക്കുന്നതോടെ അദ്ദേഹത്തിന് ഭഗവാന്റെ മഹത്വങ്ങൾ മനസ്സിലാക്കും. അങ്ങനെ ശോകവിഹ്വലാദികളിൽ നിന്നൊക്കെ വിമുക്തനാകാനും സാധിക്കും. 23-ാമത്തെ ശ്ലോകം: നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവക ന ചൈനം ക്ലേദയന്ത്യാപോ ന ശോഷയതി മാരുത. ആത്മാവിനെ ആയുധങ്ങൾ കൊണ്ട് മുറിക്കാനാവില്ല. ന ഏനം ചിന്തന്തി ശസ്ത്രാണി, ശസ്ത്രം കൊണ്ട് മുറിക്കാൻ പറ്റില്ല. ന ഏനം ദഹതി പാവക, അഗ്നി കൊണ്ട് ദഹിപ്പിക്കാൻ പറ്റില്ല. ന ഏനം ക്ലേദയന്തി ആപോ, വെള്ളം കൊണ്ട് അതിനെ കുതിർക്കാൻ പറ്റില്ല, നനയ്ക്കാനാവില്ല. ന ശോഷയതി മാരുത, കാറ്റുകൊണ്ട് അതിനെ ശുഷ്കിപ്പിക്കാൻ, ഉണക്കാൻ പറ്റില്ല. വിവിധ ശാസ്ത്രങ്ങള് തീനാള് ഇവയെ കുറിച്ചൊക്കെ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുണ്ടോ ആത്മാവിനെ നശിപ്പിക്കാൻ കഴിയുന്ന? ഇല്ല. തീനാളങ്ങൾ കൊണ്ട് പറ്റുമോ? പേമാരി, കൊടുങ്കാറ്റ് ഒന്നുകൊണ്ടും ആത്മാവിനെ ഹനിക്കാൻ സാധിക്കില്ല. അങ്ങനെ ആത്മാവ് ശാശ്വതനാണ് എന്ന് ഭഗവാൻ പറയാണ്. ജീവാത്മാവ് എങ്ങനെ നിലവിൽ വന്നു എന്നും അജ്ഞത മൂലം മായാശക്തിയാൽ ആവരണം ചെയ്യപ്പെട്ടു എന്നും മായാവാദികൾക്ക് വിശദീകരിക്കാനാവില്ല. ജീവാത്മാവിനെ പരമാത്മാവിൽ നിന്ന് വേർപെടുത്താനാവില്ല. അവ എന്നെന്നും പരമാത്മാവിന്റെ ഭിന്ന അംശങ്ങളാണ്. ശാശ്വതനായ ജീവാത്മാവ് അണുമാത്രനാകയാൽ മായാശക്തിക്ക് അടിമപ്പെടും എന്നുള്ളത് ഉറപ്പാണ്. തീക്കട്ടയിൽ നിന്ന് ഉത്ഭവിക്കുന്ന തീപ്പൊരികൾ തീക്ക് വെളിയിൽ പോകുമ്പോൾ അണഞ്ഞു പോകുന്നത് പോലെ ഭഗവാന്റെ സത്സംഗത്തിൽ നിന്ന് വിട്ടുപോകുന്ന ജീവാത്മാക്കള് മായാശക്തിക്ക് അടിമപ്പെടും. ഇങ്ങനെ അതുകൊണ്ടാണ് ആ അജ്ഞതയില് മൂടപ്പെട്ട് കിടക്കുന്നത്. ഇപ്പൊ മായയെ ജയിക്കാൻ നമ്മള് കുറെ ഭഗവാനെയാണ് ആശ്രയിക്കേണ്ടത്. വേറെ മാർഗങ്ങളൊന്നും തന്നെ ഇല്ല മായയെ ജയിക്കാൻ. ഇപ്പൊ നമുക്ക് ഭാഗവതത്തില് പറയുന്നുണ്ട്, അല്ലെ? 24 ഗുരുക്കളാണ് ഓരോരുത്തരും. അവര് 24 മാത്രല്ല, അനവധി പ്രകൃതിയിലെ പ്രപഞ്ചത്തില് നമുക്ക് ചുറ്റും അനവധി പാഠങ്ങൾ പഠിപ്പിക്കാനുള്ള ഗുരുക്കന്മാരാണ് ഉള്ളത്. ഈ ലോകത്തിലുള്ള ഓരോ വസ്തുവിൽ നിന്നും നമുക്ക് പലതും ഗ്രഹിക്കാൻ സാധിക്കും. ഈ മനുഷ്യ ജന്മം വിവേകത്തോട് കൂടിയിട്ടുള്ളതാണ്, അല്ലെ? അതിനെ നമ്മൾ വേണ്ട വിധത്തിൽ ഉപയോഗിക്കണം. അപ്പൊ നമുക്ക് ഈ എവിടെ
നോക്കിയാലും അവിടെ നിന്നൊക്കെ നമുക്ക് ഏത് ചെറിയ സംഗതിയുടെ ഉള്ളിൽ നിന്നും നമുക്ക് പഠിക്കുവാൻ ധാരാളമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിന് വ്യക്തമാക്കാൻ ഒരു കഥ ഭാഗവതത്തിൽ പറയുന്ന ഒരു ഇൻസിഡന്റ് പറയാം. ഒരു അവധൂതനും യദുവും തമ്മിലുള്ള സംവാദ രൂപമായിട്ടുള്ള ഒരു ഇതിഹാസമാണ്. അപ്പൊ ഒരിക്കല് യദു മഹാരാജാവ് യുവാവാണ്, ആനന്ദമഗ്നനായിട്ടുള്ള ഒരു അവധൂതനെ കാണുകയാണ്. യദു മഹാരാജാവ് വേറെ ഒരു അവധൂതനെ കാണുകയാണ്. ആ അവധൂതൻ വളരെ യങ്ങാണ്, പിന്നെ ഭയങ്കര എന്താ പറയാ, നിത്യ ആനന്ദത്തില് ആനന്ദത്തോടു കൂടിയാണ്. അവധൂതൻ എന്ന് പറഞ്ഞാൽ ഇതിന് സഞ്ചാരിയാണ് അല്ലേ, സന്യാസി, ഒരു സ്ഥലത്ത് നിൽക്കില്ല, താമസിക്കില്ല അവധൂതൻ എന്ന് പറഞ്ഞ. അപ്പോ അദ്ദേഹത്തെ കണ്ടപ്പോ ചോദിച്ചു, ഞാൻ മഹാരാജാവാണ്, എനിക്ക് അങ്ങയുടെ പോലെ സന്തോഷം ആനന്ദത്തിൽ ഇരിക്കാൻ സാധിക്കുന്നില്ല. അങ്ങാണെങ്കില് യാതൊന്നും അങ്ങയുടെ കയ്യിലില്ല, എന്നിട്ട് പോലും അങ്ങ് ഇത്രയ്ക്കും ആനന്ദത്തോടു കൂടി എങ്ങനെയാണ് സാധിക്കണേ? ഞാനിങ്ങനെ നിരന്തരം ഇതിനു വേണ്ടിയിട്ട് ആഗ്രഹിക്കാറും യത്നിക്കാറും ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോ സാധാരണ ജനങ്ങള് ആയിരം ആഗ്രഹങ്ങൾ വെച്ചിട്ടാണ് നിരന്തരം യത്നിച്ചുകൊണ്ടിരിക്കണേ, എന്നാലോ ഒരു സുഖത്തിന്റെ കണിക പോലും അവർക്ക് സിദ്ധിക്കുന്നില്ല അല്ലേ? അപ്പൊ ചോദിക്കുകയാണ് രാജാവ്, ഭവാനാകട്ടെ ഒരു യത്നവും ചെയ്യണില്ല, എന്നാലും സദാ ആനന്ദമഗ്നനായിട്ടാണല്ലോ ഇരിക്കണത്, എന്താ ഇതിന് കാരണം ചോദിച്ചു. അപ്പൊ അവധൂതൻ ചിരിച്ചുകൊണ്ട് പറയാണ്, ഞാൻ പല ഗുരുക്കന്മാരിൽ നിന്ന് പലതും ഗ്രഹിച്ചിട്ട് ഞാൻ അനാസക്തനായിട്ട് സഞ്ചരിക്കുകയാണ്, എനിക്ക് ഒന്നിനോടും ആസക്തി ഇല്ല എന്ന്. അപ്പൊ എനിക്ക് 24 ഗുരുക്കന്മാരുണ്ട്. അദ്ദേഹം പറയാണ്, ഭൂമി, വായു, ആകാശം, ജലം, അഗ്നി, ചന്ദ്രൻ, സൂര്യൻ, പ്രാവ്, പെരുമ്പാമ്പ്, സമുദ്രം, പാറ്റ, തേനീച്ച, ആന, തേനെടുക്കുന്നവൻ, മാൻ, മത്സ്യം, പിങ്കള, ഒരു ചെറിയ പക്ഷി, കുട്ടി, കന്യക, അസ്ത്രം പണിയുന്നവൻ, സർപ്പം, എട്ടുകാലി, വേട്ടാളൻ, ഇവരൊക്കെയാണ് എന്റെ ഗുരുക്കന്മാര്. ഇവരിൽ നിന്നൊക്കെ ഞാൻ പഠിച്ച പാഠങ്ങള് ഇപ്പൊ പറയാം, ഞാൻ വ്യക്തമാക്കി തരാം, കേട്ടോളൂ. അപ്പൊ ആരെന്ത് ചെയ്താലും ഭൂമി അതെല്ലാം ക്ഷമിക്കണു, ക്ഷമ. ഭൂമിയിൽ നിന്ന് പഠിച്ചു ഞാൻ. അനാസക്തിയാണ് വായുവിൽ നിന്ന് പഠിച്ചത്. വായു ഒന്നിലും ആസക്തമല്ല. വായു നാനാധർമ്മങ്ങളായിട്ടുള്ള വസ്തുക്കളിൽ കൂടി സഞ്ചരിച്ചാലും ഒന്നിലും സക്തമാവില്ല. ആകാശത്തിൽ നിന്ന് അതിനെ പോലെ തന്നെ ആത്മാവും വ്യാപകവും ഏകവുമാണെന്ന് ഗ്രഹിച്ചു. ആകാശത്തിന്റെ പോലെ വ്യാപ്തമായിട്ടുള്ള അതുപോലെയാണ് നമ്മുടെ ആത്മാവ്, അത് വ്യാപകമാണ്, ഏകവുമാണ് എന്ന് ഞാൻ പഠിച്ചു. ഒരാൾ സ്വച്ഛനും സ്നിഗ്ധനുമായിട്ടുണ്ടെങ്കിൽ ശുദ്ധീകരിക്കാനുള്ള ശക്തി അവന് സാധിക്കുമെന്ന് ജലത്തിൽ നിന്ന് പഠിച്ചു. ജലമാണ് എല്ലാത്തിനെയും കഴുകി ശുദ്ധമാക്കുന്നത് അല്ലേ, എന്നിട്ട് നിർമ്മലമായിട്ടിരിക്കും. അപ്പൊ ബ്രഹ്മ തേജസ്സുള്ളവൻ എന്തനുഭവിച്ചാലും ഒരു ദോഷവും അവന് വരില്ല എന്നുള്ളത് ഞാൻ ആരിൽ നിന്നാണ്? അഗ്നിയിൽ നിന്നാണ് ഞാൻ പഠിച്ചത്. പിന്നെ ചന്ദ്രനെ കാണാതായാലും അതിനവിടെ നാശമൊന്നുമില്ല, അതവിടെ ഉണ്ട്. കലകൾക്ക് മാത്രമാണ് നാശമുള്ളത്. അതുപോലെ ആത്മാവിന് നാശമില്ല. ഉപാധിഭൂതനായ ശരീരത്തിനെ നാശമുള്ളൂ എന്ന് ഞാൻ ചന്ദ്രനിൽ നിന്ന് ഗ്രഹിച്ചു. പിന്നെ സൂര്യൻ, അത് ജലത്തിൽ പ്രതിബിംബിക്കണു. അവിടെ ജലഗത ധർമ്മങ്ങള് പ്രതിബിംബത്തെ മാത്രമേ ബാധിക്കുന്നുള്ളൂ, ബിംബത്തിനെ ബാധിക്കണില്ല. ഒറിജിനൽ സൂര്യന് യാതൊന്നും ബാധിക്കണില്ല. അതുപോലെ ആത്മാവില് വാസ്തവത്തില് അന്ധകരണ ധർമ്മങ്ങളില്ല. ആത്മാവിനും അതുപോലെയാണ്, ഒരു കർമ്മഫലങ്ങൾ അതിനെ ബാധിക്കണില്ല. അവ പ്രതിബിംബത്തിൽ തോന്നപ്പെടുന്നു എന്ന് മാത്രം. ഇതാണ് സൂര്യനിൽ നിന്ന് പഠിച്ചത്. അതിസ്നേഹം ആപൽക്കരമെന്ന് കബോധങ്ങളിൽ നിന്ന് മനസ്സിലാക്കി. ഒരു കാട്ടില് കബോധവും കബോധിയും താമസിച്ചിരുന്നു, 2 പക്ഷികള്. അവർക്ക് അന്യോന്യമുള്ള സ്നേഹത്തിന് അതിരുണ്ടായിരുന്നില്ല. അവർക്ക് ചെറിയ കുട്ടികൾ ഉണ്ടായി. അവയുടെ കോമള രൂപം കണ്ട് ലാളിച്ച് സ്നേഹിച്ചിരിക്കുകയായിരുന്നു ആനന്ദഭരിതരായിട്ട്. അപ്പൊ അവര് ഭക്ഷണം അന്വേഷിച്ച് ഒരു ദിവസം പുറത്തു പോയ സമയത്ത് ഒരു കാട്ടാളൻ വല വീശി കുട്ടികളെ അതിൽ പെടുത്തി. മടങ്ങി വന്നപ്പോൾ അത് കണ്ടിട്ട് വ്യസനം വന്നിട്ട് കബോധി അതിൽ ചെന്ന് ചാടി ബദ്ധയായി. ഇതെല്ലാം കണ്ടിട്ട് കബോധവും ചെന്നിട്ട് എനിക്കിനി ജീവിച്ചിട്ട് എന്ത് കാര്യം എന്ന് പ്രലപിച്ചിട്ട് അത്യാസക്തിയിൽ അതിൽ ചാടി നശിച്ചു. ഇതുപോലെ കുടുംബസ്ഥര് അത്യാസക്തനായാൽ ഫലം സർവനാശാണെന്ന് ഞാൻ ഈ പക്ഷികളിൽ നിന്ന് ഗ്രഹിച്ചു.
പിന്നെ യാദൃച്ഛികമായിട്ട് കിട്ടുന്നത് കൊണ്ട് പെരുമ്പാമ്പ് സന്തുഷ്ടനായിട്ടിരിക്കുന്നു. അങ്ങനെ പെരുമ്പാമ്പ് ഭക്ഷണത്തിനൊന്നും ആയിട്ട് ഓടി നടക്കാറില്ല അല്ലെ. യാദൃച്ഛികമായിട്ട് മുമ്പിൽ വന്ന് പെട്ട് എന്തെങ്കിലും കിട്ടിയാല് സന്തുഷ്ടനായിട്ട് വർത്തിക്കുകയാണ് ചെയ്യുക. അക്ഷോഭ്യനായിട്ടും ഗംഭീരനായിട്ടും വിവേകി വർത്തിക്കണം എന്നുള്ളത് ഞാൻ പെരുമ്പാമ്പിൽ നിന്നാണ് പഠിച്ചത്. പിന്നെ ശാന്തമായിട്ടുള്ള സമുദ്രം, ഈ ശാന്തമായിട്ടുള്ള സമുദ്രം എന്നെ പഠിപ്പിച്ചതും ഇതന്നെയാണ്. അക്ഷോഭ്യതനായിട്ട് ഇരിക്കുക. സമുദ്രത്തില് എത്ര വെള്ളം വന്ന് ഒഴുകി ചെന്നാലും അതിനൊരു മാറ്റമില്ല അല്ലെ. എന്താ അതിന്റെ ഒരു ഗാംഭീര്യം അല്ലെ. സമുദ്രം എന്ന് പറഞ്ഞാൽ അതിനെ നോക്കിയാൽ നമുക്ക് അറ്റെത്തില്ല. തീയിൽ ചാടി നശിക്കുന്ന ഈയാമ്പാറ്റകള് അല്ലെ. അങ്ങനെ എന്താ പറയാ, ഈ കണ്ണിന്റെ ഇതിനു വേണ്ടി ഇന്ദ്രിയ തൃപ്തിക്കായിട്ട് ചെന്ന് നാശത്തിൽ പെടുന്നു. പിന്നെ അധികം പോരാ എന്നുള്ള രീതിയിലാണ് അല്ലേ തേനീച്ചകൾ വീണ്ടും വീണ്ടും തേൻ ശേഖരിച്ച് വെക്കുന്നു അല്ലെ. അത് നാശകരമാണ്. അതിന് തന്നെ അത് നാശമായിട്ട് തീരല്ലേ ചെയ്യണേ. പിന്നെ സ്പർശത്തിന്റെ സുഖം നോക്കിയിട്ട് പിടിയാനയുടെ സ്പർശ സുഖം നോക്കിയിട്ട് ഓടുമ്പോഴ് കുഴിയിൽ വീഴുന്നു അല്ലെ. അപ്പൊ ആനയിൽ നിന്ന് അത് പഠിക്കാം. മോഹാവേശത്തില് ബദ്ധനായാല് നമുക്ക് നാശമുണ്ടാവും. അപ്പൊ അനുഭവിക്കോ ദാനം ചെയ്യോ ഒന്നും കൂടാതെ കൂട്ടി വെക്കുന്ന ധനം മറ്റാരെങ്കിലും എടുത്ത് ഉപയോഗിക്കും. തേനീച്ചയെ കൊന്നിട്ടാണ് അല്ലേ തേനെടുക്കുക. അപ്പോ ഈ ഒരുപാട് അധ്വാനിച്ച് കൂട്ടി വെച്ചിട്ട് എന്താ കാര്യം. അങ്ങനെ പിന്നെ മാനുകള് ശബ്ദത്തിന്റെ ആസക്തി, പാട്ടുകൾ കേട്ടിട്ട് അവിടെ ചെന്ന് വേടന്റെ വലയിലൊക്കെ കുടുങ്ങും. അപ്പോ അങ്ങനെ ആസക്തി, ശബ്ദത്തിന്റെ ആസക്തി പാടില്ല എന്ന്. രസത്തിന്റെ ആസക്തി, അത് മത്സ്യം എര വിഴുങ്ങി അത് സ്വയം നശിച്ചു. പിന്നെ പിങ്കള എന്ന് പറഞ്ഞിട്ട് ഒരു കുലട ഉണ്ടായിരുന്നു. മനോഹര വേഷഭൂഷകളൊക്കെ ധരിച്ചിട്ട് ആളുകളെ തന്റെ സങ്കേതത്തിലേക്ക് ആകർഷിക്കുകയാണ്. അധികം ധനം കൊടുക്കണത് ആരാണോ അവരെ കാന്തനായിട്ട് കരുതും. ഒരിക്കലും ഇങ്ങനെ വേഷഭൂഷകളൊക്കെ ധരിച്ച് നിന്നപ്പോൾ ആര് വരുന്നത് കണ്ടാലും തോന്നും ഇതിലും അധികം ധനമുള്ളവര് വരും എന്ന് പറഞ്ഞ് അങ്ങനെ ഇവനെ സ്വീകരിച്ചില്ല. അങ്ങനെ കുറെ കഴിഞ്ഞപ്പോ നേരെ അർദ്ധരാത്രിയായി. ആളുകളുടെ ഗതാഗതമൊക്കെ നിലച്ചു. അങ്ങനെ അത്യാർത്തിയുടെ ഫലമായിട്ട് അന്ന് അവൾക്ക് ആരിൽ നിന്നും ധനം ലഭിച്ചില്ല. വലിയ വ്യസനായി. അങ്ങനെ കിടന്നു, ഉറക്കം വന്നില്ല. പിന്നെയും പുറത്ത് വന്ന് നോക്കും, പിന്നെയും അകത്തു പോവും. അങ്ങനെ പീഡ ആധിക്യത്താല് വളരെ വിഷമിച്ചു. പെട്ടെന്ന് അവൾക്ക് സർവേശ്വര കരുണയാലെ വൈരാഗ്യം ഉണ്ടാവുകയാണ്. അപ്പോ സകല പീഡകളും നശിച്ചു, പരമാനന്ദായി. അങ്ങനെ ആനന്ദത്തിൽ പാടാനൊക്കെ തുടങ്ങി. കഷ്ടം, ഞാൻ ഇങ്ങനെ ഈ നിത്യാനന്ദപ്രദനായിട്ടുള്ള ഭഗവാനെ വിട്ടിട്ട് ഞാൻ ഈ നിസ്സാരന്മാരെ ഒക്കെ ഭജിച്ചില്ലേ. അപ്പോ പൂർണ്ണമായിട്ടുള്ള ഈ ശരീരത്തിനെ ഞാനല്ലാണ്ട് ആരാണ് ഇങ്ങനെ കാന്തബുദ്ധിയ ഞാൻ സ്വീകരിക്കുക ഈ ആളുകളെയൊക്കെ. അങ്ങനെ ഈ രാജ്യത്തിൽ ഞാൻ ജീവിച്ചു. ഇവിടെയുള്ള എല്ലാ പേരും ഭാഗവതന്മാരാണ്. ഞാൻ മാത്രം ഇങ്ങനെ നീചയായി. ഇന്നു മുതൽ ഞാൻ ആ കൃപാമൂർത്തിയിൽ തന്നെ ഞാൻ ആത്മാർപ്പണം ചെയ്യും എന്നിട്ട് രമയെ പോലെ ഞാൻ ഭഗവാനെ സേവിക്കും എന്ന് ഇത്രയും നീചമായിട്ട് ഇതുവരെ വർത്തിച്ച ആ പിങ്കളയ്ക്ക് പോലും മാറ്റം, വൈരാഗ്യം വരികയാണ്. അതൊക്കെയും അനുഗ്രഹിച്ചത് ഭഗവാന്റെ അപാര കരുണ തന്നെ. അങ്ങനെ ആ പിങ്കളയിൽ നിന്ന് ആശയാണ് ദുഃഖഹേതു, വൈരാഗ്യമാണ് ആനന്ദകാരണം എന്ന് ഞാൻ പഠിച്ചു. പിന്നെ കുരരം എന്നുള്ള ഒരു ചെറിയ പക്ഷിയുണ്ട്. അത് മാംസകഷ്ണം കൊത്തിക്കൊണ്ട് പറന്നപ്പോൾ അതിനെ ഉപദ്രവിക്കാൻ അത് കിട്ടാൻ വേണ്ടിയിട്ട്, മാംസകഷ്ണം കിട്ടാൻ വേണ്ടിയിട്ട് അതിനെ കുറെ പക്ഷികൾ ദ്രോഹിക്കാൻ തുടങ്ങി. പക്ഷെ ആ മാംസകഷ്ണം ഉപേക്ഷിച്ചപ്പോൾ അതിനെ പിന്നെ ആരും ദ്രോഹിച്ചില്ല. അപ്പോ എല്ലാം എന്റെ എന്ന് കരുതുമ്പോഴാണ് ക്ലേശം ഉണ്ടാവുന്നത്. അകിഞ്ചനായിട്ട് വർത്തിച്ചാല് സുഖം ഉണ്ടാവും എന്ന് മനസ്സിലാക്കി ഞാന്. പിന്നെ ഒരു ആത്മാരാമനായിട്ട് ചരിക്കാം, ഒരു ദ്വന്ദ്ങ്ങളൊന്നും ഇല്ലാതിരിക്കുക, സുഖം ദുഃഖം മാനം അഭിമാനം ഇതിലൊന്നും പെടാതെ ജീവിച്ചാല്. ഹരേ കൃഷ്ണ മാതാജി.
ഉമാ മാതാജി? ഞാൻ സ്ലൈഡ് ഇടുന്നില്ലേ മാതാജി? ആ ആ ആ അത് ഇപ്പൊ ഞാന് ഒരു സ്റ്റോറി അല്ലേ പറയണേ, അത് കാരണം കേട്ടോ. ശരി ശരി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോ ദരിദ്രയായിട്ട് ഒരു കന്യക ഉണ്ടായിരുന്നു. അപ്പോ അവളെ വിവാഹം ചെയ്യാൻ ആരും വന്നില്ല. ഒരാൾ ഇതൊന്നും അറിയാണ്ട് ഒരു പ്രാവശ്യം വിവാഹാലോചനയായിട്ട് വരികയാണ്. അപ്പോഴ് ഗൃഹത്തിൽ അവൾ ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ സൽക്കരിക്കാനാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ ഒന്നുമില്ല. അങ്ങനെ അരി ഒന്നും ഇല്ലായിരുന്നു. അപ്പൊ കുറച്ച് നെല്ലെടുത്തിട്ട് കുത്താൻ തുടങ്ങി. അപ്പോ അവളുടെ വളകൾ ഇങ്ങനെ ശബ്ദിക്കാൻ തുടങ്ങി. ഇത് കേട്ട് ഒരു പക്ഷെ ആ വന്ന ആള് എന്റെ ദാരിദ്ര്യ സ്ഥിതി അറിയോ എന്ന് വിചാരിച്ചിട്ട് അവള് വളകളൊക്കെ ഊരി വെച്ചു. അങ്ങനെ ഒരു വള മാത്രം ആക്കിയപ്പോ ശബ്ദം ഇല്ലാതായി. അങ്ങനെ ഒറ്റയ്ക്ക് സഞ്ചരിക്കണം ഒരു മുനി ഒരു യോഗി എന്ന് ഞാനത്, അല്ലെങ്കിൽ ബഹളമൊക്കെ ഉണ്ടാവും എന്ന് ഞാൻ ഇതിൽ നിന്ന് പഠിച്ചു. മനസ്സ് ഏകാഗ്രമായാല് ദ്വൈത പ്രപഞ്ചത്തിന്റെ സ്ഫൂർത്തി പോലും ഉണ്ടാവില്ല എന്നുള്ളത് ഞാൻ മനസ്സിലാക്കി. അത് ആരിൽ നിന്നാണ്? ഒരു അസ്ത്രമൊക്കെ ഇങ്ങനെ കൂർപ്പിക്കുന്ന, മൂർച്ച വരുത്തുന്ന ഒരു ഇഷുകാരൻ ഉണ്ട്. അയാള് അസ്ത്രം ശരിപ്പെടുത്തിക്കൊണ്ടിരുന്നപ്പോൾ സമീപത്തിൽ കൂടി മഹാരാജാവിന്റെ ഘോഷയാത്ര പോയത് പോലും അറിഞ്ഞില്ല. അത്രയും കോൺസെൻട്രേറ്റഡ് ആയിട്ടിരിക്കണം നമ്മള് എന്ന്. പിന്നെ ഗൃഹം നിർമ്മിക്കുക, ഗൃഹാരംഭം, അത് നിഷ്ഫലാണ് അതൊക്കെ എന്ന് ഞാൻ സർപ്പത്തിൽ നിന്ന് പഠിച്ചു. സർപ്പം സ്വയമായിട്ട് ഗൃഹം നിർമ്മിക്കാറില്ല. എലിയോ മറ്റോ ഉണ്ടാക്കണ ഒരു പൊത്തില് സുഖമായിട്ട് വസിക്കുകയാണ് ചെയ്യുക. അപ്പൊ ഈശ്വരൻ മറ്റു ഉപകരണങ്ങളുടെ സഹായം കൂടാതെ തന്നെ പ്രപഞ്ചത്തിന്റെ അന്തർഭാഗത്ത് നിന്ന് പുറത്തേക്ക് പ്രകാശിപ്പിക്കുന്നു. അവസാനം തന്നിൽ തന്നെ ഉപസംഹരിക്കുകയും ചെയ്യുന്നു. ഈ തത്വം നമ്മള് എട്ടുകാലിയിൽ നിന്ന് പഠിക്കാം. പിന്നെ വേട്ടാളനിൽ നിന്ന് ഈ കൂട്ടിൽ അടയ്ക്കപ്പെട്ട ഈ വേട്ടാളൻ കൊണ്ടുവന്ന് പുഴുവിനെ കൂട്ടിൽ വെച്ചേക്കും. ആ പുഴു നിരന്തര ധ്യാനത്തില് ഈ വേട്ടാളനെ തന്നെയാണ് ധ്യാനിച്ച് തന്മയീഭവിക്കണേ. അപ്പൊ നിരന്തര ധ്യാനം നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഭഗവത് സാരൂപ്യം പ്രാപിക്കും നമ്മൾക്കും സാധിക്കും എന്ന് ഞാൻ മനസ്സിലാക്കി. പിന്നെ ഈ 24 കഴിഞ്ഞ് 25ാമത്തെ ഗുരു നമ്മുടെ സ്വന്തം ദേഹം തന്നെയാണ്. അപ്പോ അത് ചിന്തിക്കപ്പെടുമ്പോൾ തന്നെ വൈരാഗ്യം വരും അല്ലേ? മലമൂത്ര ഭാണ്ഡമാണ് അല്ലേ നമ്മുടെ ശരീരം. അതിനെയാണ് നമ്മള് വലുതായിട്ട് ചിന്തിക്കുന്നത്. അപ്പൊ ആത്മാവാണ് ഏറ്റവും വലുത് എന്ന് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കണം. ഹരേ കൃഷ്ണ. ഇത് നമ്മൾ പറഞ്ഞതിന്റെ ആണ് അല്ലേ? ആ 24ാമത്തെ ശ്ലോകം. അച്ഛേദ്യോയമതോ അദാഹ്യോയം അക്ലേദ്യോ ശോഷ്യേവച നിത്യ സർവഗതസ്ഥാണുരചലോയം സനാതന. ജീവാത്മാവിനെ മുറിക്കാനോ ദഹിപ്പിക്കാനോ കുതിർക്കാനോ ഉണക്കാനോ കഴിയില്ല. ശാശ്വതനും സർവത്ര ഗമിക്കാൻ കഴിവുള്ളവനും പരിണാമങ്ങൾക്ക് അതീതനും അചഞ്ചലനും നിത്യനുമാണ് ഈ ആത്മാവ്. അപ്പൊ അർജുനനോട് പറയാണ്, നീ ഇല്ലാതാക്കും എന്ന് കരുതുന്നത് ശരീരത്തിനെയാണ്, അല്ലാതെ ആത്മാവിനെ നിനക്ക് ഇല്ലാതാക്കാൻ സാധിക്കില്ല. അപ്പോ അവരുടെ പ്രാരബ്ധം തീരുന്നവരാണ്, തീർന്നാലേ ആയുസ് അവസാനിക്കുള്ളൂ. അവർക്ക് നിന്നിലൂടെ മരണം നടക്കുമെന്നത് അവരുടെ വിധിയാണ്, അല്ലാതെ നീയല്ല ഇതിനൊന്നും കാരണക്കാരൻ എന്ന് പറഞ്ഞു കൊടുക്കാണ്. അണുമാത്രനായ ജീവാത്മാവ് പരമാത്മാവിന്റെ ഒരു അംശം മാത്രമാണ്. അത് അപ്രകാരം ശാശ്വതമായി മാറ്റമില്ലാതെ നിലനിൽക്കും എന്നും ഇവിടെ ഭഗവാൻ വീണ്ടും പറയാണ്. ഹരേ കൃഷ്ണ. 25ാമത്തെ ശ്ലോകം. അവ്യക്തോയം അചിന്യോയം അവികാര്യോയം ഉച്യതേ തസ്മാദേവം വിദിത്വൈനം നാനുശോചിതുമർഹസി. അദൃശ്യനും അചിന്യനും മാറ്റമില്ലാത്തവനുമാണ് ആത്മാവ്. ഇതറിയുന്നത് കൊണ്ട് നീ ശരീരത്തെക്കുറിച്ച് ദുഃഖിക്കരുത്. ഇന്ദ്രിയങ്ങളെ കൊണ്ട് ആത്മാവിനെ അറിയാനാവില്ല. മുമ്പ് കണ്ടിട്ടില്ലാത്തതിനാൽ ഇതെങ്ങനെ ഇരിക്കും എന്ന് ചിന്തിച്ചുറപ്പിക്കാനും നമുക്ക് സാധിക്കില്ല.
അപ്പോ പിന്നെ നമുക്ക് 4 തരം പ്രമാണങ്ങളാണ്. പ്രത്യക്ഷ പ്രമാണം, അനുമാനം, അതുപോലെ ഉപമാനം, ശ്രോത്രം, അങ്ങനെ 4 പ്രമാണങ്ങളുണ്ട്. അതിൽ കൂടെയൊക്കെ പലതും നമുക്ക് ഇങ്ങനെ ചിന്തിച്ചെടുക്കാം എന്ന് മാത്രാണ്. ഇപ്പൊ വെള്ളത്തിലെ കുമിളകൾ പോലെയാണ് ഈ ജീവൻ. ജീവൻ ഇങ്ങനെ പല പല ശരീരങ്ങളിലൂടെ ഇങ്ങനെ വന്നു പോവുകയാണ്. ശരീരമല്ല ആത്മാവ് എന്ന് നമ്മൾ മനസ്സിലാക്കിയാല് പിന്നെ ജീവിതം തന്നെ നമ്മുടെ എങ്ങനെയാണ് മാറി മറിയാന്ന് നമുക്ക് കാണാൻ സാധിക്കും. ശരീരത്തിനോട് ഒട്ടും ആസക്തി പിന്നെ ഉണ്ടാവില്ല നമുക്ക്. 25 അവ്യക്തോയം അചിന്യോയം അവികാര്യോയം ഉച്യതേ തസ്മാദേവം വിദിത്വൈനം നാനുശോചിതുമർഹസി. അദൃശ്യനും അചിന്യനും മാറ്റമില്ലാത്തവനുമാണ് ആത്മാവ്. ഇതറിയുന്നത് കൊണ്ട് നീ ശരീരത്തെ കുറിച്ച് ദുഃഖിക്കരുത്. അപ്പൊ ആത്മാവിന്റെ സത്തയെ കുറിച്ചാവട്ടെ ശ്രുതി അഥവാ വേദജ്ഞാനത്തിലൂടെ അല്ലാതെ പരീക്ഷണങ്ങളിലൂടെ ഉറപ്പുവരുത്താൻ ആർക്കും ആവില്ല. ആത്മാവുണ്ടെന്നുള്ള ആ പ്രത്യക്ഷമായ വസ്തുത നമ്മൾ അംഗീകരിക്കുക തന്നെ വേണം. നമ്മുടെ ഋഷിമാര് കണ്ടെത്തി മനസ്സിലാക്കി അനുഭവിച്ചറിഞ്ഞ ആ സത്യം മാത്രാണത്. ആത്മാവിന്റെ ഉണ്മ അറിയാൻ മറ്റു മാർഗങ്ങളൊന്നുമില്ല. വിശിഷ്ടമായ പ്രാമാണിക വാക്യങ്ങളെ ആധാരമാക്കിയിട്ട് പൂർണ്ണമായും സ്വീകരിക്കേണ്ടതായിട്ട് പല വിഷയങ്ങളുണ്ട്. ആരും തന്റെ പിതൃത്വത്തെ നിഷേധിക്കാറില്ല. അമ്മയുടെ ആധികാരികമായിട്ടുള്ള വചനങ്ങള് ഉള്ളപ്പോ അതാണ് ശ്രുതി, പ്രമാണം അല്ലെ. ആധികാരിക വചനങ്ങള് അച്ഛൻ ആരെന്നറിയാൻ വേറെ മാർഗമൊന്നുമില്ല. അതുപോലെ തന്നെ വേദങ്ങളുടെ പഠനത്തിലൂടെ അല്ലാതെ ആത്മാവിനെ അറിയുന്നതിന് മറ്റു വഴിയൊന്നുമില്ല. അപ്പൊ അനുഭവിച്ചറിയേണ്ട സത്യമാണ് ആത്മാവ്. ഇവിടെ എന്താ പറയണേ? ജീവാത്മാവിനെ മുറിക്കാനോ ദഹിപ്പിക്കാനോ കുതിർക്കാനോ ഉണക്കാനോ കഴിയില്ല. ശാശ്വതനും സർവത്ര ഗമിക്കാൻ കഴിവുള്ളവനും പരിണാമങ്ങൾക്ക് അതീതനും അചഞ്ചലനും നിത്യനുമാണ് ഈ ആത്മാവ്. അദൃശ്യനും അചിന്യനും മാറ്റമില്ലാത്തവനുമാണ് ആത്മാവ്. ഇതറിയുന്നത് കൊണ്ട് നീ ശരീരത്തെക്കുറിച്ച് ദുഃഖിക്കരുത്. ആയുധം കൊണ്ട് മുറിക്കാനാവില്ല, വെള്ളം കൊണ്ട് നനയ്ക്കാനാവില്ല, അഗ്നിക്ക് ദഹിപ്പിക്കാനാവില്ല, കാറ്റിന് ശോഷിപ്പിക്കാനാവില്ല. 26ാമത്തെ ശ്ലോകം. അഥ ചൈനം നിത്യജാതം നിത്യം വാ മന്യസേ മൃതം തഥാപി ത്വം മഹാബാഹോ നൈവം ശോചിതുമർഹസി. അതായത് ആത്മാവാണ് ജീവന്റെ ലക്ഷണം. അത് ജനിക്കുകയും എന്നേക്കുമായും മരിക്കുകയും ചെയ്യുന്നു എന്നാണ് വിശ്വാസം എങ്കിൽ തന്നെയും മഹാബാഹോ നിനക്ക് ദുഃഖിക്കാൻ അവകാശമില്ല. പദാർത്ഥങ്ങൾക്ക് രൂപാന്തരം വരുന്നു എന്നല്ലാതെ അതും ഇല്ലാതെയൊന്നും ആവണില്ല. ഇപ്പൊ നമ്മുടെ ഭൗതിക ശരീരം ഇപ്പൊ സംസ്കരിച്ചു വിചാരിക്കുക, അതിന്റെ ചാരം, എല്ലുകള് ഇതൊക്കെ ഉണ്ടാവും അല്ലെ. അത് വീണ്ടും പ്രകൃതിയിൽ തന്നെ അങ്ങനെ കിടക്കും. കേട്ടിട്ടില്ലേ കുറെ ഇങ്ങനെ സസ്യങ്ങളുടെ ഭാഗങ്ങളും ശരീരഭാഗങ്ങളും ഒക്കെ ജഡവസ്തുക്കളൊക്കെ പിന്നീട് പെട്രോളിയമായിട്ട് കണ്ടെടുത്തു എന്നൊക്കെ കാലാന്തരത്തില്. അപ്പോ അതും നശിച്ച് രൂപാന്തരം വരുന്നേ ഉള്ളൂ. തീരെ കംപ്ലീറ്റ്ലി അത് പോണില്ല ഇവിടുന്ന്. 27 ജാതസ്യ ഹി ധ്രുവോ മൃത്യുർധ്രുവം ജന്മമൃതസ്യ ച തസ്മാദപരിഹാര്യേർത്ഥേന ത്വം ശോചിതുമർഹസി. ജനിച്ചവന് മരണം നിശ്ചയാണ്, മരിച്ചവനോ ജനനം ഉണ്ടാവും. അത് കാരണം അനിവാര്യമാണ് ഈ കർത്തവ്യ നിർവഹണത്തെ പറ്റി. ഇതിന് പരിഹാരം ചെയ്യാൻ നമുക്ക് പറ്റില്ല. ജനിക്കേണ്ടവര് ജനിക്കും, മരിക്കേണ്ടവര് മരിക്കും. അപ്പൊ ഇതിനെക്കുറിച്ച് നീ വ്യസനിക്കേണ്ടതില്ല. ജീവിതത്തില് താൻ ചെയ്ത കർമ്മങ്ങൾക്കനുസരിച്ച് ഒരാൾക്ക് ജന്മം എടുക്കേണ്ടി വരികയാണ്. ആ കർമ്മങ്ങളുടെ കാലാവധി കഴിയുമ്പോൾ അടുത്ത ജന്മം എടുക്കാൻ വേണ്ടിയിട്ട് മരിക്കുകയും വേണം. അങ്ങനെ ഒരാൾ ഒന്നിനു പിറകെ ഒന്നായിട്ടുള്ള ഈ ജനന മരണമാകുന്ന ചക്രത്തിൽപ്പെട്ട് മോചനമില്ലാതെ ഉഴലാണ്. അപ്പോ ഇതിനിപ്പോ ഇവിടെ യുദ്ധം കാരണത്താലാണ് ഇവര് മരിക്കണത് എന്നൊന്നും സാധൂകരിക്കണ്ട എന്നാണ് ഇവിടെ പറയണത്. അപ്പോ ഈ നീതി പാലനത്തിന് വേണ്ടിയിട്ട് യുദ്ധമോ ഹിംസയോ ഒക്കെ ചില സമയത്ത് ചില ഘട്ടങ്ങളിലൊക്കെ ഒഴിച്ചുകൂടാൻ വേണ്ടി വരുന്നു. 28 അവ്യക്താദീനി ഭൂതാനി വ്യക്തമധ്യാനി ഭാരത അവ്യക്ത നിധനാന്യവ തത്ര കാ പരിദേവന. ഈ സൃഷ്ടിയിൽ കാണുന്ന ഈ ജീവഗണങ്ങളൊക്കെയും തന്നെ ആരംഭത്തില് പ്രകടമായിട്ടില്ല, മധ്യത്തില് ആവിർഭാവം കൊള്ളുന്നുണ്ട്, നശിപ്പിക്കുമ്പോൾ വീണ്ടും അവ്യക്തമാവുന്നു. അങ്ങനെ ഇരിക്കെ വ്യസനത്തിന് എന്താ ആവശ്യം? നമ്മൾ ഈ ഭൂമിയില്
ഈ ശരീരം എടുത്ത് മനുഷ്യ ശരീരം എടുത്ത് വന്നു. അതിനു മുമ്പ് അറിയില്ല, പ്രകടമല്ലായിരുന്നു. അറിയില്ല നമ്മൾ എത്ര എത്ര ജന്മങ്ങൾ എടുത്തു. ഇനി നമ്മുടെ ഈ ശരീരം വീണു പോയാലും, നമ്മുടെ ആത്മാവ് ശരീരത്തിൽ നിന്ന് പോയാലും എന്താണ് നമ്മൾക്ക് സംഭവിക്കുക നമുക്കറിയില്ല. അപ്പോ ആരംഭം അറിയില്ല, അവസാനം അറിയില്ല, എല്ലാം അവ്യക്തമാണ്. അങ്ങനെ ഇരിക്കെ നമ്മൾ എന്തിനാണ് ആ മധ്യത്തിലുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ നമുക്ക് അറിയാവുള്ളൂ, അല്ലേ? അപ്പൊ അതാണ് പറയണത്, ഈ ജഡദൃശ്യങ്ങള് മായാപ്രകടനാണ്. അത് ആദിയും അന്തവും എന്നുള്ള സത്യം മനസ്സിലാക്കിയിട്ട് ദുഃഖം ഒഴിവാക്കണം നമ്മള്. ആകാശത്തിൽ നിന്ന് വായു, വായുവിൽ നിന്ന് അഗ്നി, അഗ്നിയിൽ നിന്ന് ജലം, ജലത്തിൽ നിന്ന് ഖരവസ്തുക്കള്, ഭൂമി തുടങ്ങിയത്. അങ്ങനെ ക്രമത്തിൽ ഉരുത്തിരിയുന്നുണ്ട്. ഭൂമിയിൽ നിന്ന് വിവിധ ആവിർഭാവങ്ങള് ഉളവാകുകയാണ് ചെയ്യണത്. ഉദാഹരണമായിട്ട് ഭൂമിയിൽ നിന്ന് ഉളവാകുന്ന ആ കൂറ്റൻ കെട്ടിടം നോക്കിക്കഴിഞ്ഞാൽ അത് തകർന്നടിയുമ്പോഴോ വീണ്ടും കാണാതെ അവ്യക്തമായി മാറുന്നു. അങ്ങനെ അവസാനം അണുപ്രായമായിട്ട് പൊടിയായിട്ട് മാറുന്നു, അല്ലേ? അതുപോലെ ഓരോ വസ്തുക്കളും പരിണാമം സംഭവിക്കുന്നു. ഇവിടെ ഉണ്ടാവും അത് എങ്ങനെയായാലും. ഈ ഭൗതിക ശരീരങ്ങള് കലാന്തരത്തില് നശിക്കുന്നവയും ആണ്. ആത്മാവ് അനശ്വരനാണ് എന്നുമുള്ള ആ നിത്യസ്യോക്ത ശരീരിണ എന്നുള്ള ഗീതോപദിഷ്ടമായ വൈദിക മതം അത് സ്വീകരിക്കുകയാണെങ്കിൽ ശരീരം വെറും ഉടുപ്പ് മാത്രാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോ ഈ ഉടുപ്പ് ഒന്ന് മാറ്റിയിടണേന് നമുക്ക് എന്തിനാ വിഷമിക്കേണ്ട കാര്യം? മുഷിഞ്ഞത് അല്ലെങ്കിൽ ജീർണിച്ചതുമായിട്ടുള്ള വസ്ത്രങ്ങള് അത് നമുക്ക് ഉപേക്ഷിച്ചുകൂടെ? പുതിയത് കിട്ടുമ്പോ അതിന് സന്തോഷിക്കാം, അല്ലേ? നമുക്ക് ഏതാണ്ട് ഒരു സ്വപ്നം പോലെയുള്ള ഒന്നാണ് ഇത്. സ്വപ്നത്തിൽ നമ്മൾ ആകാശത്തിലൂടെ പറക്കുന്നതായിട്ട്, രാജകീയ രഥത്തിലിരിക്കുന്നതായിട്ട് ഒക്കെ നമുക്ക് കാണാം. പക്ഷെ ഉണരുമ്പോഴോ ഇതൊക്കെ മിഥ്യാനുഭവമാണ് എന്ന് നമ്മൾ അറിയും. അപ്പോ അതുകൊണ്ട് നമ്മൾ ഇതിലൊന്നും ദുഃഖിക്കേണ്ടതില്ല എന്ന്, ദേഹനാശത്തില് കാര്യമില്ല എന്നാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. 29ാമത്തെ ശ്ലോകം. ആശ്ചര്യവത് പശ്യതി കശ്ചിദേന മാശ്ചര്യവത് വദതി തഥൈവ ചാന്യ ആശ്ചര്യവച്ചൈനമന്യ ശൃണോതി ശ്രുത്വാപ്യേനം വേദന ചൈവ കശ്ചിത്. ചിലരുടെ ദൃഷ്ടിയിൽ ആത്മാവ് അതിശയിപ്പിക്കുന്ന ഒന്നാണ്. ചിലർ അതിനെ ആശ്ചര്യകരമായി വർണ്ണിക്കുന്നു. മറ്റു ചിലർ അതിനെപ്പറ്റി ആശ്ചര്യപൂർവം കേൾക്കുന്നു. ചിലരാകട്ടെ അതിനെപ്പറ്റി കേട്ടിട്ടും ഒട്ടും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ ഈ ആരും കണ്ടിട്ടില്ലാത്ത സാധനമാണ് അല്ലേ ഈ ആത്മാവ്. ഇപ്പൊ ഋഷി വചനങ്ങൾ വിശ്വസിക്കുകയാണ്, എന്നിട്ട് അത്ഭുതത്തോടെ പറയാ ആത്മാവിനെ കുറിച്ച്, അല്ലേ? ആത്മാവിനെ കുറിച്ച് അത്ഭുതത്തോടെ പറയാ. ആത്മാവിനെ ആർക്കും കൊല്ലാനാവില്ല, മുറിക്കാൻ പറ്റില്ല, ശുഷ്കിപ്പിക്കാൻ പറ്റില്ല, നനയ്ക്കാൻ പറ്റില്ല. അതുപോലെ ആത്മാവിനെ കുറിച്ച് കേൾക്കുക, അല്ലെ? വിസ്മയാവഹമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ആത്മാവിനെ കുറിച്ച് കേൾക്കുന്നത്. മനസ്സിലാവുന്നില്ല ഒന്നും. അറിവില്ലായ്മയിൽ നിന്ന് ആശ്ചര്യം, മനസ്സിലാവണില്ല എന്നുള്ളതാണ് ആശ്ചര്യം. തത്വദർശികള് അനുഭവിച്ചറിഞ്ഞതിനാൽ അവർക്ക് ആശ്ചര്യമില്ല. ഋഷിമാർക്ക് കണ്ടറിഞ്ഞതാണ് അല്ലേ അവര് സത്യം. അതുകൊണ്ട് അവർക്ക് ആശ്ചര്യമില്ല. അല്ലാതെ അജ്ഞാനികളായ നമ്മെപ്പോലുള്ളവർക്ക് അത് പറയുന്നത് ആശ്ചര്യം, കേൾക്കുന്നത് ആശ്ചര്യം, അല്ലേ? എല്ലാം ആശ്ചര്യമായിട്ടാണ് തോന്നുക എന്ന് പറയാണ്. ഭീമാകാരമായിട്ടുള്ള ഒരു മൃഗത്തിന്റെ ശരീരത്തിലും പടുകൂറ്റൻ വടവൃക്ഷത്തിലും 1 ഇഞ്ചു മാത്രം വരുന്ന സ്ഥലത്ത് ഉൾക്കൊള്ളുന്ന കോടാനുകോടി അതിസൂക്ഷ്മങ്ങളായ ജീവാണുക്കളിൽ ഓരോന്നിലും അണുമാത്രനായ ആത്മാവ് കുടികൊള്ളുന്നു എന്നുള്ളത് വിസ്മയകരമല്ലേ? അതുപോലെ ആത്മാവിന്റെ ഓരോ കാര്യങ്ങളും നമുക്ക് വിസ്മയം ജനിപ്പിക്കുന്നതാണ്. മറ്റു തരം സിദ്ധാന്തങ്ങളിലേക്ക് തിരിഞ്ഞു പോകാതെ സർവോത്തമനായിട്ടുള്ള ഭഗവാൻ പ്രഭു ശ്രീകൃഷ്ണൻ ഭഗവത്ഗീതയിൽ പറഞ്ഞതിനെ നമ്മൾ അംഗീകരിക്കുക മാത്രം നമുക്ക് ചെയ്താൽ മതി. ആത്മാവിനെ അറിയാനുള്ള ഏറ്റവും ലളിതമായ മാർഗം നമ്മളെ സംബന്ധിച്ച് അത് മാത്രമല്ല, കൃഷ്ണനെ പരമദിവ്യോത്തമ പുരുഷനായിട്ട് സ്വീകരിക്കാൻ ഒരാൾ മുൻജന്മത്തിലോ ഈ ജന്മത്തിലോ ഏറെ തപസ്സും ത്യാഗവും ഒക്കെ അനുഷ്ഠിച്ചിട്ടുണ്ടാവണം. എന്നാ മാത്രമേ ആ ഭഗവാനെ കുറിച്ച്
മനസ്സിലാക്കാനും ഭഗവാനെ പരമദിവ്യോത്തമ പുരുഷനായിട്ട് സ്വീകരിക്കാനും നമുക്ക് സാധിക്കുള്ളൂ. അതിനും ഭഗവാന്റെ കാരുണ്യം തന്നെ വേണം. ഒരു പരിശുദ്ധ കൃഷ്ണഭക്തന്റെ അഹൈതുകമായിട്ടുള്ള കരുണ കൊണ്ട് മാത്രാണ് ഒരാൾക്ക് കൃഷ്ണനെ അതേപടി അറിയാൻ കഴിയൂ. മറ്റു മാർഗമില്ല. അതായത് നമുക്കൊരു ഉത്തമനായിട്ടുള്ള ആത്മീയ ആചാര്യനെ നേടണം. അങ്ങനെ ഒരു ആചാര്യന് മാത്രാണ്, ആ ആചാര്യന്റെ കരുണ കൊണ്ട് മാത്രമേ നമുക്ക് പ്രഭു ശ്രീകൃഷ്ണന്റെ ആ സർവജ്ഞത്വം സർവേശ്വരത്വം പൂർണ്ണമായിട്ട് അറിയാൻ സാധിക്കുള്ളൂ. മറ്റു മാർഗങ്ങള് ഒന്നുമില്ല എന്നാണ്. 30ാമത്തെ ശ്ലോകം. ദേഹി നിത്യമവധ്യോയം ദേഹേ സർവസ്യ ഭാരത തസ്മാൽ സർവാണി ഭൂതാനി നത്വം ശോചിതുമർഹസി. ഭാരത ആണ് ഇവിടെ. ദേഹി, ദേഹത്തിൽ വസിക്കുന്ന സത്ത അനശ്വരനാണ്. അതിനെ കൊല്ലാൻ ആർക്കും സാധ്യമല്ല. അതുകൊണ്ട് ഏതൊരു ജീവനെ കുറിച്ചും നീ വ്യസനിക്കേണ്ടതില്ല എന്നാണ്. അപ്പോ സത്യത്തിനെ അറിയാ, സത്യം എന്താണെന്ന് അറിയാ, അപ്പൊ നിനക്ക് ദുഃഖം ഉണ്ടാവില്ല എന്നാണ്. അപ്പൊ പ്രാമാണിക ആചാര്യന്മാരൊക്കെ ഒന്നാമതായിട്ട് പഠിപ്പിക്കുന്നത് തന്നെ അതാണ് അല്ലെ. ഞാൻ സച്ചിദാനന്ദ ആത്മാവാണ്, ഞാൻ ശരീരമല്ല. ശ്രീ ഭഗവാൻ പരിണാമ അതീതനായിട്ടുള്ള ആത്മാവിനെ കുറിച്ചുള്ള വിവരണം ഇവിടെ നിർത്തുകയാണ്. അങ്ങനെ ഭഗവാൻ ശ്രീകൃഷ്ണൻ അനശ്വരനായ ആത്മാവിനെ വിവിധ രീതികളിൽ വർണ്ണിച്ചു തന്നു. അതിനുശേഷം ആത്മാവ് നാശരഹിതനാണ്, ശരീരം നശിക്കുന്നതാണ് എന്ന് സ്ഥാപിച്ചു. അതുകൊണ്ട് ഈ ക്ഷത്രിയൻ എന്നുള്ള നിലയ്ക്ക് നീ അർജുന, നീ മുത്തച്ഛനായ ഭീഷ്മനും ഗുരുവര്യനായ ദ്രോണരും യുദ്ധത്തിൽ മരിക്കും എന്ന് ഭയന്നിട്ട് കർത്തവ്യ നിർവഹണത്തിൽ നിന്ന് നീ പിന്മാറരുത് എന്ന് പറയാണ്. ഭൗതിക ശരീരത്തിന് അതീതമായിട്ട് ഒരു ആത്മാവുണ്ട്. അപ്പോ ഭഗവാനെ പ്രമാണമാക്കിയിട്ട് ഭഗവാനാണ് പറഞ്ഞു തരുന്നത്. ഇതിലും വലിയൊരു പ്രമാണം നമുക്കില്ല ഇനി. അപ്പൊ നമ്മള് അത് ഭൗതിക ശരീരത്തിന് അതീതമായിട്ട് ആത്മാവുണ്ട് എന്നുള്ളത് ഭഗവാനെ മുൻനിർത്തി നമ്മൾ അത് മനസ്സിലാക്കുക. ആത്മാവിന് ശാശ്വതത്വം ഉണ്ട് എന്നുണ്ടെങ്കിലും ഹിംസ ആശാസ്യമൊന്നുമല്ല. ആത്മാവ് മരിക്കണില്ലല്ലോ, അപ്പൊ നീ കൊന്നോളൂ എന്ന് പറയണേല് അങ്ങനെ അതല്ല. ഒരു യുദ്ധത്തില് ഹിംസയുടെ അത്യാവശ്യം വരുമ്പോഴാണ്, അതുകൊണ്ട് അതിനെ അപലപിക്കാൻ വയ്യ. ഇവിടെ അധാർമികത പൊട്ടിമുളച്ചതാണ് അല്ലെ, അധാർമികതയുടെ അറ്റം വരെ എത്തി. അപ്പോഴാണ് ഹിംസ അവിടെ വേണ്ടതായിട്ട് വന്നത്. അപ്പോ ദൈവഹിതം അനുസരിച്ചിട്ട് ആ ആവശ്യം സാധൂകരിക്കപ്പെടുകയാണ്. അല്ലാതെ അത് തന്നിഷ്ടപ്രകാരമല്ല ഒരു ഹിംസ നടത്തുന്നത്. 31. സ്വധർമ്മമതിജാവേക്ഷ്യ ന വികമ്പിതുമർഹസി ധർമ്മ്യാധിയുദ്ധാശ്രേയോന്യ ക്ഷത്രിയസ്യ ന വിദ്യതേ. ധർമ്മം എന്ന് പറയണത് വ്യക്തിയുടെ ജീവനൊപ്പമുള്ളതാണ്. ആ ജീവാത്മാവിന്റെ ആ ഗുണങ്ങള് അല്ലെ, പരമാത്മാവിന്റെ ഗുണങ്ങളൊക്കെ ഉണ്ട് ജീവാത്മാവിനും. അപ്പോ ആ ധർമ്മം എന്നുള്ളത് ആ വ്യക്തിയുടെ ജീവന് ഒപ്പം തന്നെ ഉള്ളതാണ്. അപ്പൊ ധാർമ്മികമായിട്ട് ജീവിക്കാനാണ് നമുക്ക് മനുഷ്യജന്മമുള്ളത്. ഇപ്പൊ പഞ്ചസാരയുടെ ധർമ്മം എന്താണ്? മധുരാണ് അല്ലെ. അതിൽ നിന്ന് അതിനെ മാറ്റാൻ സാധിക്കില്ല. ഉപ്പിന്റെ രസം അത് മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ അത് ഉപ്പല്ലാതായി മാറും. അതുപോലെ നമ്മുടെ ധർമ്മമാണ് ഒരു വ്യക്തിയുടെ ജീവന്റെ ഒപ്പം ഉള്ളത്. ക്ഷത്രിയൻ എന്ന നിലയ്ക്ക് നിനക്കുള്ള പ്രത്യേക കർത്തവ്യം ആലോചിച്ചാൽ മതശാസന അനുസൃതമായ സമരത്തെക്കാൾ ഉത്തമമായ ഒരു കർമ്മവും നിനക്ക് ചെയ്യാനില്ല. അതിനാൽ വൈമുഖ്യം കൈവിടുക. അപ്പൊ തത്വജ്ഞാനം സിദ്ധിക്കണം നമുക്ക്. തത്വജ്ഞാനം നേടിയാൽ മാത്രമാണ് കർമ്മയോഗം, ജ്ഞാനയോഗം, ഭക്തിയോഗം ഇതൊക്കെ ക്രമേണ സാധ്യമായി വരുള്ളൂ. സാമൂഹ്യമായിട്ടുള്ള ആ ഭരണവ്യവസ്ഥ അനുസരിച്ചിട്ട് മനുഷ്യരെ 4 തരത്തിൽ തിരിച്ചിട്ടുണ്ട്. സദ്ഭരണം നടത്തേണ്ട കൂട്ടരാണ് ക്ഷത്രിയര്. ക്ഷത്ത് എന്നുള്ളത് മുറിവേൽപ്പിക്കുക എന്നുള്ളതാണ്. ഉപദ്രവത്തിൽ നിന്ന് രക്ഷിക്കുക, അതാണ് ക്ഷത്രിയര്. പ്രായതേ ക്ഷത്രിയരെ കാട്ടിൽ വെച്ചിട്ടാണ് ഹിംസ പരിശീലിക്കുക. വാളുമേന്തിയിട്ട് കാട്ടിൽ ചെന്നിട്ട് അവര് വ്യാഘ്രത്തിനോടൊക്കെ നേരിട്ട് പൊരുതും. അങ്ങനെയാണ് അവര് ഇത് പ്രാക്ടീസ് ചെയ്യണ യുദ്ധം. മരിച്ച വ്യാഘ്രത്തിന്റെ ശവം അങ്ങനെ രാജകീയ ബഹുമതികളോടെ സംസ്കരിക്കപ്പെടുകയും ചെയ്യും. അങ്ങനെയാണ് ഓരോ യോദ്ധാക്കളും വളർന്നു വരുന്നത്. ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ള സ്വധർമ്മമുണ്ട് അല്ലെ. ഒരു ബ്രഹ്മചാരി എന്ന് പറഞ്ഞാല് വിദ്യാ സമ്പാദനാണ്. ആ സമയത്ത് ആ വളരുന്ന പ്രായത്തില് ചപലതകളൊക്കെ ഉണ്ടാവും അല്ലെ. ആ ചാപല്യങ്ങളൊക്കെ അകറ്റി വിദ്യാസമ്പാദനം നടത്തണം. അതാണ് ഒരു ബ്രഹ്മചാരി ചെയ്യുക.
ഗാർഹസ്ഥ്യം ആണെങ്കിലോ ആ ധാർമ്മികമായിട്ട് ധനസമ്പാദനം, സമർപ്പണ ബുദ്ധിയോടെ കർമ്മങ്ങൾ ചെയ്യുക അല്ലെ. അതുപോലെ ഗൃഹസ്ഥ എന്താ ചെയ്യുക, ഗൃഹപരിപാലനം, അതുപോലെ സമർപ്പണ ബുദ്ധിയോടെ വേണം എല്ലാ കർമ്മവും ചെയ്യാന്. വാനപ്രസ്ഥനാണെങ്കിലോ പൂർണ്ണമായിട്ടുള്ള ഈശ്വര വിചാരം, വിരക്തി വരണം. ആ സന്യാസാണെങ്കിലോ ടോട്ടൽ വിരക്തനാവണം, ഈ ലോകമേ ഇല്ല, ഈശ്വരൻ മാത്രമാവണം. അതുപോലെ ആ 4 ധർമ്മങ്ങളിലുള്ള അവരുടെ ധാർമ്മിക സ്വധർമ്മമാണ് നമ്മൾ അനുഷ്ഠിക്കേണ്ടത്. സ്വധർമ്മം തന്നെ 2 വിധമുണ്ട്. മുക്തനാകാത്തിടത്തോളം കാലം മതപ്രമാണങ്ങളൊക്കെ അനുസരിച്ചിട്ട് ഓരോ ശരീരത്തിന് നിറവേറ്റേണ്ടതായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുക തന്നെ വേണം, എന്നാലേ മുക്തി ലഭിക്കുള്ളൂ. ഒരാൾ മുക്തനായി കഴിഞ്ഞാലോ സ്വധർമ്മമൊക്കെ ആത്മീയമായിട്ട് മാറുന്നു. അപ്പോ ശാരീരിക ബോധത്തോടെയുള്ളതല്ല, ശരീരബോധത്തോടു കൂടിയ ജീവിതത്തിൽ ബ്രാഹ്മണർക്കും ക്ഷത്രിയർക്കും അവരുടേതായ കർത്തവ്യങ്ങൾ വേറെ വേറെയാണ്. അതൊന്നും ഒഴിവാക്കാൻ സാധിക്കില്ല. സ്വധർമ്മം എന്നുള്ളത് ഈശ്വര കൽപ്പിതമായിട്ട് കരുതണം. ഇതൊക്കെ നമുക്ക് 4-ാം അധ്യായത്തില് കുറച്ചും കൂടെ നന്നായിട്ട് പഠിക്കാൻ പറ്റും. 32ാമത്തെ ശ്ലോകം. യദൃച്ഛയാ ചോപപന്നം സ്വർഗദ്വാരമപാവൃതം സുഖിന ക്ഷത്രിയാ പാർത്ഥ ലഭന്തേ യുദ്ധമീദൃശം. പാർത്ഥ, യാദൃച്ഛികമായിട്ട് ഇതുപോലെ ഒരു യുദ്ധത്തിന് അവസരം ലഭിക്കുന്ന ക്ഷത്രിയന്മാർ സന്തുഷ്ടരാണ്. എന്തെന്നാൽ സ്വർഗ കവാടം അവർക്ക് വേണ്ടി തുറക്കപ്പെടുകയാണ്. ഇപ്പൊ പറയണെന്താ, ഇങ്ങനെ ശരിക്കും നീ ഇപ്പൊ വ്യസനിച്ചിരിക്കണു, പക്ഷെ യഥാർത്ഥത്തിൽ ക്ഷത്രിയര് ഇങ്ങനെ വീണ് കിട്ടുന്ന ഒരു യുദ്ധ അവസരങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിൽ സന്തോഷിക്കുകയാണ് ചെയ്യാ. എന്താ കാരണം? സ്വർഗ കവാടം അവർക്ക് വേണ്ടി തുറക്കപ്പെടുകയാണ്. അപ്പൊ പൊരുതുന്നത് കൊണ്ട് ഒരു നന്മയും ഞാൻ കാണുന്നില്ല, അത് എന്നെന്നും നരക ജീവിതത്തിന് വഴിയൊരുക്കും എന്നൊക്കെ അർജുനൻ പറഞ്ഞു അല്ലെ. അർജുനന്റെ നിലപാടിനെ ആ ലോകോത്തര ഗുരുവായിട്ടുള്ള പ്രഭു ശ്രീകൃഷ്ണൻ തള്ളിക്കളയാണ് ചെയ്യുന്നത് ഈ ശ്ലോകത്തില്. അറിവില്ലായ്മ കൊണ്ടാണ് അർജുനൻ ഇത്തരം പ്രസ്താവനകളൊക്കെ ചെയ്യണത്. അപ്പൊ തന്റെ കൃത്യനിർവഹണത്തിനിടയില് ഹിംസയ്ക്ക് ഇടമില്ലാതിരിക്കണം എന്ന് അർജുനൻ ആശിക്കുകയാണ്. ഒരു ക്ഷത്രിയൻ യുദ്ധരംഗത്ത് അഹിംസാ തൽപരനായിട്ട് നിൽക്കുക എന്നുള്ളത് വിഡ്ഢികളുടെ തത്വശാസ്ത്രമാണ്. പ്രഭുപാദ ഇവിടെ പറയാണ്. വ്യാസപിതാവായ പരാശര മഹർഷി പരാശര സ്മൃതി എന്നുള്ള തന്റെ നീതി സംഹിതയിൽ ഇപ്രകാരം പറയുന്നുണ്ട്. ക്ഷത്രിയോ ഹി പ്രജാരക്ഷാൻ ശസ്ത്രപാണി പ്രദണ്ഡയൻ നിർജിത്യ പരസൈന്യാദീക്ഷിതിം ധർമ്മേണ പാലയേത്. ക്ഷത്രിയന്റെ ധർമ്മം പ്രജകളെ ക്ലേശങ്ങളിൽ നിന്ന് രക്ഷിക്കലാണ്. അതിനുവേണ്ടി നിയമാനുസൃതമായിട്ട് അയാൾക്ക് ഹിംസയുടെ മാർഗം അവലംബിക്കാം. അങ്ങനെ ശത്രുക്കളുടെ സൈന്യബലത്തെ ജയിച്ചിട്ട് മതപ്രമാണങ്ങളെ മുൻനിർത്തി ലോകം ഭരിക്കണം. 33 അഥ ചേത്വമിമം ധർമ്മ്യം സംഗ്രാമം ന കരിഷ്യസി തദ സ്വധർമ്മം കീർത്തിം ച ഹിത്വാ പാപമവാപ്സ്യസി. അല്ല, ധാർമ്മികമായ ഈ സമരം നീ ചെയ്യുന്നില്ലെങ്കിലോ സ്വന്തം കടമ നിറവേറ്റാതിരുന്നത് കൊണ്ട് നീ തീർച്ചയായും പാപം കയ്യേൽക്കും. യുദ്ധവീരൻ എന്ന നിന്റെ യശസ് നഷ്ടപ്പെടുകയും ചെയ്യും. യുദ്ധം ചെയ്യാതിരുന്നാലാണ് പാപവും ദുഷ്കീർത്തിയും നരകവും നിനക്ക് വരിക എന്നാണ് ഇവിടെ പറയുന്നത്. അർജുനൻ ഒരു മിടുക്കനായിട്ടുള്ള യോദ്ധാവാണ് അല്ലെ. അനേകം ദേവന്മാരെ, പരമശിവനെ പോലും യുദ്ധത്തിൽ തോൽപ്പിച്ചു. അങ്ങനെ കീർത്തി നേടിയ ഒരാളാ. കാട്ടാള് വേഷധാരിയായിട്ട് പരമശിവനെ പൊരുതി തോൽപ്പിച്ചിട്ട് പാശുപതാസ്ത്രം കൊടുത്തു അല്ലെ ശിവൻ. അങ്ങനെ മഹായോദ്ധാവാണെന്ന് എല്ലാവർക്കും അറിയാം. ദ്രോണാചാര്യനും ആശീർവദിച്ച് ഗുരുവിനെ പോലും ഹിംസിക്കാൻ കഴിവുള്ള ഒരു സവിശേഷ ആയുധം അർജുനന് സമ്മാനിച്ചു. പിതാവായിട്ടുള്ള ദേവേന്ദ്രൻ ഉൾപ്പെടെ അസംഖ്യം പ്രാമാണികരിൽ നിന്ന് വിജയോപഹാരങ്ങളൊക്കെ നേടിയ ആളാണ് അർജുനൻ. എങ്കിലും ഈ യുദ്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറിയാല് ക്ഷത്രിയൻ എന്ന നിലയിൽ തനിക്കുള്ള കടമ നിറവേറ്റിയില്ല എന്ന് തന്നെ വരുള്ളൂ. അതിനു പുറമെ ഇതേവരെ നേടിയ സൽകീർത്തി നഷ്ടപ്പെടും. തനിക്ക് നരകത്തിലേക്ക് വഴിയൊരുക്കലാവും അത്. മറ്റൊരു വിധത്തില് പറഞ്ഞാല് യുദ്ധം ചെയ്യുന്നത് കൊണ്ടല്ല, അതിൽ നിന്ന് വിട്ടു നിൽക്കുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിന് നരകം കിട്ടാൻ പോകുന്നത്. 34ാമത്തെ ശ്ലോകം. അകീർത്തിം ചാഭിഭൂതാനി കഥയിഷ്യന്തി തേ വ്യയം സംഭാവിതസ്യ ചാകീർത്തിർമരണാദതിരിച്യതേ. അപ്പൊ ജനങ്ങളൊക്കെ നിന്നെ പഴിക്കും. ഒരു മാന്യ വ്യക്തിക്ക്
ഈ ഇങ്ങനെ മരണത്തെക്കാട്ടും ദുസ്സഹമാണ് ഈ അപമാനം എന്ന് പറയാണ്. അപ്പൊ സുഹൃത്തിന്റെയും തത്വചിന്തകന്റെയും നിലയില് പ്രഭു ശ്രീകൃഷ്ണൻ ആ യുദ്ധം ചെയ്യില്ല എന്നുള്ള അർജുനന്റെ ആ നിശ്ചയത്തിനെ പറ്റി അവസാന വിധി പറയാണ്. അർജുന, പോരിന് മുമ്പ് തന്നെ ഈ രണാങ്കണം വിട്ടുപോയാൽ നീ ഭീരു ആണെന്ന് വിളിക്കപ്പെടും. രണാങ്കണത്തിൽ നിന്ന് ഓടിപ്പോയി ജീവൻ രക്ഷിക്കുകയാണെന്ന് വിചാരിക്കുക, നിനക്ക് ദുഷ്പേരുണ്ടാവും. ഇതിലും ഭേദം യുദ്ധത്തിൽ മരിക്കുകയാണ്. ഇതാണ് എന്റെ ഉപദേശം. നിന്നെ പോലെ മാന്യനായ ഒരു വ്യക്തിക്ക് മരണത്തെക്കാളും കഷ്ടമാണ് ദുഷ്കീർത്തി. മരണത്തെ ഭയന്ന് ഇവിടം വിട്ടോടരുത്. മരണമാണ് അതിലും ഭേദം. അപ്പൊ എന്റെ സൗഹാർദ്ദം ദുരുപയോഗപ്പെടുത്തി എന്നും സമൂഹത്തിൽ നിനക്കുള്ള മാന്യത നഷ്ടപ്പെടുത്തി എന്നുമുള്ള ദുഷ്പേരിൽ നിന്ന് അത് നിന്നെ രക്ഷിക്കും. അർജുനൻ യുദ്ധത്തിൽ നിന്ന് പിന്മാറി പോകുന്നതിനേക്കാൾ ഭേദം മരിക്കുന്നതാണ് നല്ലത് എന്നതാണ് ഭഗവാന്റെ അന്തിമ തീരുമാനം. അപ്പൊ ബന്ധു സ്നേഹം നിമിത്താണ് അല്ലെ യുദ്ധത്തിൽ നിന്ന് പിന്മാറി. അതൊന്നും അല്ല അവര് കരുതുക. എതിർപക്ഷക്കാര് വിചാരിക്കുന്നത് അവ ഭീരുവായിട്ട് പേടിച്ചോടിപ്പോയി എന്ന് മാത്രമാണ് എതിർപക്ഷക്കാര് പറയുള്ളൂ. അല്ലാണ്ട് ബന്ധുക്കളെ ഉള്ള സ്നേഹം കൊണ്ട് അനുകമ്പ കൊണ്ടാണ് യുദ്ധത്തിൽ നിന്ന് പിന്മാറിയത് എന്ന് ഒരിക്കലും പറയില്ല. ഭയാദ്രണാതു പരതം വംസ്യന്തേ ത്വം മഹാരഥ യേഷാം ചത്വം ബഹുമതോ ഭൂത്വായാസ്യസി ലാഘവം. ഭയം കൊണ്ട് മാത്രാണ് നീ യുദ്ധരംഗത്തിൽ നിന്ന് പോയതെന്ന് നിന്റെ പ്രശസ്തിയെ മാനിച്ചിരുന്ന മഹാരഥന്മാർ വിചാരിക്കും. അങ്ങനെ അവർ നിന്നെ നിസ്സാരനായി കരുതും. ശത്രുക്കളായിട്ടുള്ള കൗരവര് അപവാദം തന്നെ പറഞ്ഞു പരത്തും, ഉറപ്പാണ് പറയാണ് ശ്രീകൃഷ്ണ ഭഗവാൻ അർജുനനോട് തന്റെ തീരുമാനം തുടർന്ന് പറയുന്നു. ദുര്യോധനൻ, കർണൻ മുതലായ മഹാരഥന്മാർ നീ ഭയപ്പെട്ടാണ് സ്ഥലം വിട്ടതെന്നേ കരുതുകയുള്ളൂ. മറിച്ച് സ്വന്തം മുത്തച്ഛനോടും സോദരരോടുമുള്ള കനിവ് കൊണ്ടാണെന്ന് ഓർക്കാനിടയില്ല. തന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ് നീ പോയതെന്ന് അനുമാനിച്ച് നിന്നെ കുറിച്ച് അവർക്കുള്ള മതിപ്പ് അത്രയും നശിക്കുകയും ചെയ്യും. അപ്പോ ജീവിച്ചിരിക്കുമ്പോ ഇതെല്ലാം കേൾക്കുന്നതിലും ദുഃഖം വേറെന്താണ് അല്ലേ? 36ാമത്തെ ശ്ലോകം. അവാച്യവാദാംശ ബഹൂൻ വദിഷ്യന്തി തവാഹിത നിന്ദന്തസ്തവ സാമർഥ്യം തതോ ദുഃഖതരം നു കിം. ശത്രുക്കള് നിന്നെപ്പറ്റി പഴി പലതും പറയും, നിന്റെ കഴിവില്ലായ്മയെ പുച്ഛിക്കും. ഇതിലും ദുഃഖകരമായിട്ട് നിനക്ക് എന്തുണ്ടാവാനാണ് ചോദിക്കാണ്. ആദ്യം അർജുനന്റെ അസ്ഥാനത്തായിട്ടുള്ള അനുകമ്പ ആവേശം കണ്ടിട്ട് കൃഷ്ണൻ വിസ്മയിക്കുന്നുണ്ട്. അത് അനാര്യന്മാർക്ക് മാത്രം യോജിച്ചതാണെന്ന് പറയുകയും ചെയ്തു. അദ്ദേഹം ഇപ്പോ അർജുനന്റെ ആ കരുണാഭാവത്തെ പറ്റിയിട്ടുള്ള പ്രസ്താവനകള് സാധൂകരിക്കുകയും ചെയ്തു. നീ അങ്ങനെ ഓടിപ്പോയാല് പഴി പറയുകയാണ് ചെയ്യാ ശത്രുക്കള്, നിന്റെ കഴിവില്ലായ്മയാണ് എന്ന് പറയും. ഇതിലും ദുഃഖകരമായിട്ട് ഈ അപമാനം എങ്ങനെ നിനക്ക് താങ്ങാനാവും എന്ന് ചോദിക്കാണ്. 37ാമത്തെ ശ്ലോകം. ഹതോ വാ പ്രാപ്സ്യസി സ്വർഗം ജിത്വാ വാ ഭോക്ഷ്യസേ മഹിം തസ്മാദുത്തിഷ്ഠ കൗന്തേയ യുദ്ധായ കൃതനിശ്ചയ. ഹതോ വാ പ്രാപ്സ്യസി സ്വർഗം. ഹതനായി എന്ന് വെച്ചാല് മരിച്ചു എന്ന് വെച്ചാല് നിനക്ക് സ്വർഗം കിട്ടും. ജിത്വാ വാ ഭോക്ഷ്യസേ മഹിം. ജിതനായാലോ നിനക്ക് രാജ്യം കിട്ടും. തസ്മാത് ഉത്തിഷ്ഠ കൗന്തേയ. അതുകൊണ്ട് നീ എഴുന്നേൽക്കൂ, യുദ്ധം ചെയ്യൂ നിശ്ചയിച്ച്. കുന്തിപുത്ര, ഒന്നുകിൽ നീ ഈ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട് സ്വർഗം പോകും, അല്ലെങ്കിൽ വിജയം നേടി സാമ്രാജ്യം ഭരിക്കും. ഏതായാലും ഉറച്ച തീരുമാനത്തോടെ യുദ്ധം ചെയ്യൂ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ജയം അർജുനന്റെ കക്ഷിക്കാവുമെന്നൊന്നും ഇപ്പൊ ഉറപ്പിക്കാനാവില്ല അല്ലെ? രണാങ്കണത്തിൽ വെച്ചിട്ട് കൊല്ലപ്പെട്ടാലും സ്വർഗലോകങ്ങളിൽ വാഴാമല്ലോ എന്നാണ് പറയണത്. 38ാമത്തെ ശ്ലോകം. സുഖദുഃഖേ സമേ കൃത്വാ ലാഭാലാഭോ ജയാജയോ തതോ യുദ്ധായ യുജ്യസ്വ നൈവം പാപം അവാപ്സ്യസി. യുദ്ധത്തിനു വേണ്ടി മാത്രം നീ യുദ്ധം ചെയ്യുക. ഫലം സന്തുഷ്ടിയോ സന്താപമോ നഷ്ടമോ ലാഭമോ ജയമോ തോൽവിയോ എന്നതിനെ കുറിച്ച് ഓർക്കരുത്. എന്നാൽ നിനക്കൊരിക്കലും പാപമേൽക്കില്ല. അപ്പൊ കർമ്മയോഗത്തിലൂടെ മനസ്സ് ശുദ്ധമായി ഗുരുകൃപയാലെ ജ്ഞാനം നേടി ആത്മസാക്ഷാത്കാരം നേടാൻ എങ്ങനെ സാധിക്കും എന്നുള്ളത് അപ്പൊ നമ്മൾ പറഞ്ഞു. ഈ 2ാം അധ്യായത്തില് കർമ്മയോഗം, ജ്ഞാനയോഗം, ഭക്തിയോഗം എല്ലാം ഉൾക്കൊള്ളുന്നതാണ് ഈ അധ്യായം എന്ന് പറഞ്ഞു. ഗീതാ വിഷയ സംഗ്രഹം എന്നാണ് പ്രഭുപാദ പേര് കൊടുത്തിട്ടുള്ളത്.
അപ്പോ കർമ്മയോഗത്തിലൂടെ കർമ്മം യോഗമാക്കി ചെയ്ത് എങ്ങനെ ഭഗവത് കൃപയാല് ജ്ഞാനം നേടിയിട്ട് ആത്മസാക്ഷാത്കാരം നേടാം എന്ന് ഇവിടെ പറഞ്ഞു കൊടുക്കുകയാണ്. ഇനി ദേവർഷി ഭൂതാപ്ത നൃണാം പിതॄണാം ന കിങ്കരോ നായം ഋണീചരാജൻ സർവാത്മനായ ശരണം ശരണ്യം ഗതോ മുകുന്ദം പരിഹൃത്യ കർത്തം. അനശ്വര സത്യം ഭഗവാൻ എന്നറിഞ്ഞ് സമഭാവനയോടെ നമ്മൾ യുദ്ധം ചെയ്യൂ അർജുന എന്നാണ് പറയണേ. ഇപ്പൊ ഇവിടെ ഭാഗവതത്തിലെ പറയണേ, സർവകർമ്മങ്ങളും ഉപേക്ഷിച്ച് കൃഷ്ണന് മുകുന്ദന് പൂർണ്ണമായി ആത്മാർപ്പണം ചെയ്തവന് ദേവന്മാരോടോ ഋഷികളോടോ പൊതുജനങ്ങളോടോ ബന്ധുക്കളോടോ പിതൃജനങ്ങളോടോ മാനവ സമുദായത്തിനോട് തന്നെയോ കടപ്പാടൊന്നുമില്ല. ഭാഗവതം 11:5-41. അപ്പൊ ഈ ആശയം തന്നെയാണ് ഭഗവാൻ കൃഷ്ണൻ അർജുനനോട് പരോക്ഷമായിട്ട് സൂചിപ്പിച്ചത്. തുടർന്നുള്ള ശ്ലോകങ്ങളിൽ കുറച്ചും കൂടെ വിശദീകരിക്കുകയാണ്. ഏഷാ തേ വിഹിതാ സാഖ്യേ ബുദ്ധിർയോഗേ ത്വമാം ശൃണു ബുദ്ധ്യാ യുക്തോ യയാ പാർത്ഥ കർമ്മബന്ധം പ്രഹാസ്യസി. ഇതുവരെ അപഗ്രഥനാത്മകമായിട്ടുള്ള പഠനത്തിലൂടെ ആ ജ്ഞാനത്തെ പറ്റി നിനക്ക് ഞാൻ വിവരിച്ചു തന്നു. ബലാസക്തി ഇല്ലാത്ത കർമ്മം ചെയ്യുന്നതിനെ പറ്റി ഇനി വിവരിക്കുന്നത് കേൾക്കൂ. അല്ലയോ പാർത്ഥ, ഇതറിഞ്ഞു പ്രവർത്തിച്ചാൽ നിനക്ക് കർമ്മബന്ധങ്ങളിൽ നിന്ന് വിമുക്തനാവാം. അപ്പൊ ആസക്തിയില്ലാതെ ജ്ഞാനത്തോടുകൂടി കർമ്മം ചെയ്യുന്നതിനെയാണ് നൈഷ്കർമ്മ്യ കർമ്മയോഗ അഥവാ ബുദ്ധിയോഗ എന്ന് വിളിക്കുന്നത്. ഫലത്തിനായി ആഗ്രഹിക്കാതെ ഒരാൾ എങ്ങനെ പ്രവർത്തിക്കും? അത് ബുദ്ധിമുട്ടാണ്. ആത്മാവിന്റെ ആനന്ദത്തോടുള്ള ആസക്തി. സാങ്ക്യബുദ്ധി ഉറയ്ക്കുമ്പോ ഒരാളുടെ മനസ്സില് ഈശ്വര തത്വം തെളിയും. അപ്പൊ കർമ്മബന്ധങ്ങള് അത് അവസാനിക്കുന്നവർക്കാണ് ഉത്തമമായിട്ടുള്ള കർമ്മയോഗത്തെ പറ്റിയിട്ട് മനസ്സിലാക്കാൻ സാധിക്കുക. കർമ്മത്തിനെ ഭോഗം ചെയ്യുന്നതിനെ ത്യാഗം ചെയ്യുക, അതായത് കർമ്മഫലങ്ങളെ ത്യാഗം ചെയ്യുക. കർമ്മഫലത്തിൽ അവകാശമില്ല, ഭഗവാനായിട്ട് സമർപ്പിക്കുക. എല്ലാം ഭഗവാനാണ്. കർമ്മഫലങ്ങളൊക്കെ നമ്മൾ കർമ്മം ചെയ്യുക ഭഗവത് അർപ്പണമായിട്ട്. ഫലമെല്ലാം തരുന്നത് ഭഗവാനാണ് എന്നാണ്. ആത്മാവിന്റെ ശരിയായിട്ടുള്ള ആ സ്വഭാവത്തെ വിവരിക്കുന്ന തത്വശാസ്ത്രമാണ് സാഖ്യം എന്ന് പറയുന്നത്. യോഗം എന്ന് പറയുന്നത് ഇന്ദ്രിയ നിയന്ത്രണത്തിന്റെയും. അപ്പൊ ആത്മാവിനെ കുറിച്ചുള്ള ആ തത്വശാസ്ത്രം സാഖ്യയോഗം എന്ന് പറഞ്ഞ അതില് ഇന്ദ്രിയ നിയന്ത്രണങ്ങൾ വേണം. ആസക്തി പാടില്ല ഒന്നിലും. എല്ലാ കർമ്മങ്ങളും ഭഗവത് അർപ്പണമായിട്ട് ഭഗവാനായിക്കൊണ്ട് ചെയ്യുക എല്ലാം. അങ്ങനെ കർമ്മഫലത്തിൽ ആസക്തി പാടില്ല. എല്ലാം ഭഗവാൻ നിശ്ചയിക്കുന്ന പോലെയാണ് നമുക്ക് ലഭിക്കുക. നമുക്ക് അർഹമായതാണ് നമുക്ക് ലഭിക്കുക. അതുകൊണ്ട് എല്ലാ കർമ്മങ്ങളും നമ്മൾ ചെയ്യാൻ മാത്രമേ നമുക്ക് അർഹതയുള്ളൂ. കൃഷ്ണന്റെ അവതാരമായിട്ടുള്ള യഥാർത്ഥ കപില മഹർഷി സാഖ്യ സിദ്ധാന്തം മാതാവായിട്ടുള്ള ദേവഹൂതിക്ക് ഉപദേശിച്ചു. അത് ശ്രീമദ് ഭാഗവതത്തിൽ കാണാം. അപ്പൊ പരമപുരുഷനായ ആ ഭഗവാൻ കൃഷ്ണൻ സദാ ക്രിയാത്മകനാണ്. ഭഗവാൻ പ്രകൃതിയെ വീക്ഷിക്കുന്നത് കൊണ്ട് തന്നെ ആ സൃഷ്ടി നടക്കുകയാണ്. അപ്പൊ അതാണ് കപില സിദ്ധാന്തം. ആ ഭഗവാന്റെ സർവജ്ഞത്വം അതാണ് കപിലൻ പറയുന്നത്. വേദങ്ങളും ഭഗവത്ഗീതയും ഒക്കെ ഈ തത്വത്തിനെ അനുകൂലിക്കുന്നുമുണ്ട്. ഈ ജീവാത്മാക്കളൊക്കെ ഇന്ദ്രിയ സുഖാനുഭൂതിക്കായിട്ടാണ് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ പ്രവർത്തിക്കണത്. അങ്ങനെ ഭൗതിക ശക്തിയാലും അവര് മോഹിതരായിട്ട് സ്വയം ആസ്വാദകരാണെന്നാണ് അവര് ഓർത്തു പോണത്. അപ്പൊ ഭഗവാനിൽ ലയിച്ചു ചേരാനുള്ള ആ ജീവജാലങ്ങളുടെ ആ മനോഭാവം ഉണ്ടല്ലോ, അതാണ് വേണ്ടത്. അതാണ് മോക്ഷപ്രാപ്തിക്ക് നിദാനം എന്നാണ് ഇവിടെ പറയണത്. ഇന്ദ്രിയ സുഖാനുഭൂതിയൊക്കെ മായയാലാണ് ഉണ്ടാവുന്നത്. അർജുനൻ ഇവിടെ കൃഷ്ണനെ തന്റെ ആത്മീയ ഗുരുവായി സ്വീകരിച്ചു അല്ലെ, സ്വയം സമർപ്പിച്ചു കഴിഞ്ഞു. ശിഷ്യസ്തേഹം ശാധിമാം ത്വാം പ്രപന്നം എന്ന് പറയുന്നുണ്ട്. അപ്പോ ഭഗവാനെ സർവാത്മന ശരണം പ്രാപിച്ച ആൾക്ക് പിന്നെ ജ്ഞാനം തന്നെ വരും. പിന്നെ ക്ലേശങ്ങളോ ദുഃഖങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഭക്തന് ശാശ്വതമായിട്ടുള്ള ആനന്ദത്തോടുകൂടി ഭഗവത് ധാമത്തില് സർവേശ്വരനെ നിഷ്പ്രയാസം പ്രാപിക്കാനുള്ള
കാര്യങ്ങളാണ് ഇനി ഭഗവാൻ പറഞ്ഞു തരുന്നത്. അപ്പൊ സാഖ്യം എന്ന് പറഞ്ഞാല് ആത്മാവിനെയും ശരീരത്തിനെയും അപഗ്രഥിച്ച് പറയുക. അത് നമ്മള് ആത്മാവാണ്, ശരീരമല്ല. ആ ശരീരത്തിന്റെ വ്യത്യാസം, ആത്മാവിന്റെ വ്യത്യാസം എന്താണ് എന്നൊക്കെ പറയുന്നതാണ് സാഖ്യം. ഭഗവാൻ കൃഷ്ണൻ ആത്മാവിനെ കുറിച്ച് ഇവിടെ അപഗ്രഥിച്ച് വിവരിക്കുന്നുണ്ട്. അപ്പൊ അർജുനനെ ബുദ്ധിയോഗത്തിലേക്ക് അഥവാ ഭക്തിയോഗത്തിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ടാണ് അതൊക്കെ പറയുന്നത്. നമ്മുടെ ഓരോ കർമ്മവും ഭഗവാന് ഒരു സാധനയായിട്ട് സമർപ്പിക്കണം. വിട്ടുവീഴ്ചയില്ലാതെ സ്വധർമ്മം അനുഷ്ഠിക്കണം. അങ്ങനെ കർമ്മം യോഗമാക്കി മാറ്റണം. നേഹാഭിക്രമനാശോസ്തി പ്രത്യവായോ ന വിദ്യതേ സ്വൽപമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. നഷ്ടമോ ലാഭമോ ഈ ഉദ്യമത്തിലില്ല. ഈ വഴിക്കുള്ള ചെറിയൊരു മുന്നേറ്റവും മഹാഭയങ്ങളിൽ നിന്ന് രക്ഷ നൽകുന്നു. ഇതുവരെ അപഗ്രഥനാത്മകമായ പഠനത്തിലൂടെ ആ ജ്ഞാനത്തെപ്പറ്റി നിനക്ക് വിവരിച്ചു തന്നു. അപഗ്രഥനാത്മകമായ പഠനത്തെ സാഖ്യ അല്ലെങ്കിൽ ജ്ഞാനയോഗ എന്ന് വിളിക്കുന്നു. ഇത് പരിശീലിക്കുന്നതിന് എല്ലാ പ്രവർത്തനങ്ങളും ഉപേക്ഷിച്ച് ധ്യാനം പരിശീലിക്കണം. ഫലാസക്തി ഇല്ലാത്ത കർമ്മം ചെയ്യുന്നതിനെ പറ്റി ഇനി വിവരിക്കുന്നത് കേൾക്കൂ. കൃഷ്ണൻ ജ്ഞാനയോഗയെ വിശദീകരിച്ചു. ഇപ്പോൾ ജ്ഞാനയോഗ നേടുന്ന പ്രക്രിയ വിശദീകരിക്കാൻ തുടങ്ങും. നൈഷ്കർമ്മ്യ കർമ്മയോഗത്തിലൂടെ ഹൃദയത്തെ ശുദ്ധീകരിക്കുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എന്തെങ്കിലും ചോദ്യങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കും. ഹരേ കൃഷ്ണ. വ്യക്തമാവുന്നുണ്ടോ പറയണത്?